لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين أما بعد سورة الزمر يا ഇരുപത്തി രണ്ടാമത്തെ ആയത്താണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലെ. പതിനഞ്ചാമത്തെ ആയത്ത് മുതൽ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فاعبدوا ما شئتم من دونه قل إن الخاسرين الذين خسروا أنفسهم فأهلهم يوم القيامة ألا ذلك هو الخسران മഴ നൽകുന്ന ഏഴ് സന്ദേശങ്ങളെ സംബന്ധിച്ചും ഏഴ് പദങ്ങളെ സംബന്ധിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സംസ്കാരം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഓർമ്മ ഉണ്ടല്ലോ അല്ലെ? നമ്മൾ അത് മുഴുവനായി പറഞ്ഞില്ലേ, ഏഴും പറഞ്ഞില്ലേ?
എന്തൊക്കെയായിരുന്നോ? പിന്നെ എന്താണ് സ്വയീബ് എന്ന് പറഞ്ഞത്? മലക്ക് പറയുന്നൊരു പേരാണ് സ്വയീബ്. ആ സ്വയീബാണ് അല്ലാഹുമ്മ സ്വയീബ നാഫിഅ എന്ന് പറയുന്നത്. സ്വയീബ് നാഫിഅ ആക്കാം, എന്താണ് നാഫിഅ എന്ന് പറഞ്ഞാൽ ഉപകാരപ്രദമായി. അപ്പൊ സ്വയീബ് എന്ന് പറഞ്ഞത് എന്താ? സ്വയീബ് എന്ന് പറഞ്ഞ ഏത് തരം മഴക്ക പറയും? ആ ഇടിമിന്നലുകളോട് കൂടി ഉരുമാക്കൻ ഇടിയും മിന്നലും ആകെ ഇരുളടഞ്ഞു വരുന്ന മഴക്കാലെന്ന് പറയാ. പിന്നെ രണ്ടാമത്തത് മത്തോട് ശിക്ഷക്ക് വേണ്ടി ഇറങ്ങുന്ന മഴക്ക പറയാം മത്തോട് എന്ന് പറഞ്ഞത്. അങ്ങനെയാണ്. പിന്നെ മറ്റൊന്നേതാണ് വൈസ്. വൈസ് എന്ന് പറയുന്നത് ഏത് മഴക്കാണ്? ആ മഴ കിട്ടാതെ തനത്തു മഴ കിട്ടാതെ ആകെ നിരാശപ്പെട്ട് കഴിയുന്ന സമയത്ത് കിട്ടുന്ന മഴക്കാണ് വൈസ് എന്ന് പറയും. സഹായം മഴ കിട്ടാത്ത സമയത്ത് നമ്മളെന്താ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാം വൈസ്. മഴ കിട്ടാതെ പ്രയാസപ്പെടുന്ന സമയത്ത് പെയ്യുന്ന മഴക്കാണ് വൈസ് എന്ന് പറയാം. പിന്നെ അടുത്തത് റഹ്മത്ത്. ആ റഹ്മത്ത് ഏതാ? പ്രത്യേക സ്ഥലത്ത് പെയ്യുന്ന മഴ. ചില പ്രത്യേക സ്ഥലത്തേക്ക് അള്ളാഹു തആല കാർമേഘത്തെ ആവശ്യമുള്ള നിർജീവമായ നാട്ടിലേക്ക് ഈ കാർമേഘത്തെ അള്ളാഹുവിനെയും തെളിച്ചുവിടും. തന്റെ റഹ്മത്താകുന്ന മഴക്ക് മുമ്പ് കാറ്റിനെ അയക്കുന്നവൻ എന്നാ പറഞ്ഞു. അപ്പൊ ആ റഹ്മത്ത് എന്ന് പറഞ്ഞ മഴ അങ്ങനെ കാറ്റിനെ അയച്ച് ആ പിന്നെ മേഘത്തെ തെളിച്ചു കൊണ്ടുപോയി പ്രത്യേക നാട്ടിലേക്ക് ഈ ഭരതി മയ്യത്തിൽ പ്രത്യേകമായ നാട്ടിലേക്ക് കൊണ്ടുപോയി പെയ്ക്കുന്ന മഴക്കാണ് എന്ത് പറയാ? റഹ്മത്തി എന്ന് പറയാം. പിന്നെ വാബിര് എന്ന് പറയുന്നത് തേമാനിയാണ്. തൊല്ല് ചാറൽ മഴ. ചാറൽ മഴക്ക് അറബിയിൽ തൊല്ല് എന്നാ പറയാം, തൊല്ല്. അപ്പം ഇങ്ങനെ ഏഴ് പദങ്ങൾ ഖുർആനിൽ മഴയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഏഴ് സന്ദേശങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. ഇനി നമ്മൾ അതിന് മുമ്പ് വിട്ടുപോയ ഒരു കാര്യമുണ്ട്, തൊട്ട് മുമ്പിലായത്. അത് പിന്നെ നിർബന്ധമായിട്ടും പഠിക്കേണ്ട സംഗതിയാണ്. പക്ഷെ അത് ഞാനവിടെ പറയാൻ വിട്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞ ഒരു ഓർമ്മ എനിക്കില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. തൊട്ട് മുന്നിലുള്ള ആയത്തില് ഉറഫ് നമ്മൾ പറഞ്ഞില്ല. തൊട്ട് മുന്നിലുള്ള ആയത്തില് ഉറഫ് പറഞ്ഞില്ല. സ്വർഗത്തിലെ എന്താണ് ഉറഫ് എന്ന് പറഞ്ഞാല്? സ്വർഗത്തിലെ ഉറഫ് എന്ന് പറഞ്ഞാല് മണിമാളിക. സ്വർഗത്തിലെ വീട്, സ്വർഗത്തിൽ നമുക്ക് ഒരുക്കി വെച്ച വീടിന് പറഞ്ഞ പേരാണ് ഉറഫ്. അപ്പൊ അതിനെ പറ്റി പറഞ്ഞപ്പോ അത് പറഞ്ഞിരുന്നു. അടിഭാഗത്തു കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മള് പിന്നെ ഒരു ഞാനത് പറയാൻ വിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അത് വിടാൻ പറയാത്ത കാര്യമാണ്. അപ്പൊ അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത അതിലേക്ക് കടക്കാം. അതായത് നമ്മള് പിന്നെ ഖുറാനിലെ ഖുറാൻ നമ്മൾ ഓടുമ്പോ ഓരോ സ്ഥലത്തും ഒരു ഒരു രണ്ട് പേജ് നമ്മൾ ഓടുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും വരുന്ന ഒരു വാക്കാണ് സ്വർഗത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ എന്ത് അപ്പം ഈ അൻഹാവ് ഈ നമ്മൾ ഓടുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഖുർആനിലെ ഓരോ ആയത്ത് നമ്മൾ ഓടുമ്പോൾ നമ്മളെ മനസ്സിൽ അതെന്താണ് എന്ന് ശരിക്കും തെളിഞ്ഞു വരണം. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മാർത്ഥമായി അത് ആഗ്രഹിക്കാനും അള്ളാഹുവിനോട് ചോദിക്കാനും പറ്റും. ഒരു കാര്യം നമ്മളിങ്ങനെ ഇപ്പൊ ഖുറഫിനെ പറ്റി പറഞ്ഞപ്പോ നമ്മൾ വിശദീകരിച്ചത് ഓർമ്മല്ലേ? ഇപ്പൊ സ്വർഗത്തിലെ ഖുറഫ് മണിമാളികകൾ നമുക്കുള്ള വാസസ്ഥലം അത് അള്ളാഹുസ്ഥലം തയ്യാറാക്കി വെച്ചത് മേൽക്കുമേൽ തട്ടുതട്ടാക്കി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ഉറഫിന്റെ എന്തുകൊണ്ടാണ് ആ ഉറഫ് ഉണ്ടാക്കിയിട്ടുള്ളത്? ആ ഉറഫിന്റെ പ്രത്യേകത എന്താണ്? അത് ആർക്കാണ് കിട്ടുക? ആരുടെ പേരിലാണ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്? അതിന്റെ ആധാരം ആർക്ക കിട്ടുക? അവിടെ ആർക്ക താമസിക്കാൻ സൗഭാഗ്യം ഉണ്ടാകുക? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ. അപ്പൊ അത് പറയുമ്പോഴാണ് അതിനോടനുബന്ധമായി പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ സ്വർഗത്തിലെ ഉറഫാത്തികളെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയത്തിൽ നമ്മൾ പറഞ്ഞു. അതേപോലെ നമ്മള് ഏത് സമയത്ത് നമ്മൾ ഖുർആൻ ഓതുമ്പോ പിന്നെ ഞാൻ പറയുന്നത് തെറ്റെന്ന് അങ്ങനെ പറയാം. നമ്മൾ ഖുർആൻ ഓതാൻ വേണ്ടി ഖുർആൻ എടുത്ത് ഓതി തുടങ്ങിയാൽ ഒരു
രണ്ടാം മൂന്നാം പേജ് നമ്മൾ ഓതുകയാണെങ്കിൽ ഒരു തവണയെങ്കിലും ജന്നാത്തുൽ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ കാണലില്ലേ? അല്ലേ? അങ്ങനല്ലേ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായും നമ്മൾ ആ അൻഹാർ എന്താണ് എന്ന് പഠിക്കണം. സ്വർഗത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികൾ അൻഹാർ എന്താണ് എന്ന് നമ്മൾ നിർബന്ധമായും പഠിക്കണം. അതാണ് ഇന്ന് ഞാൻ ആദ്യം പഠിപ്പിക്കാൻ പോകുന്നത്. അത് എങ്ങനെ പഠിക്കണമെന്ന് വെച്ചാൽ അത് കാണാതെ പഠിക്കണം. നാല് തരം നദികളാണ് സ്വർഗത്തിലുള്ളത്. നാല് തരം നദികളാണ്. ആ നദികളെ സംബന്ധിച്ച് പിന്നെ നമ്മുടെ മനസ്സിൽ അത് അതേ രൂപത്തിൽ ഉണ്ടാകണം. ഇനി നമ്മൾ ഓതുമ്പോൾ ആ പിന്നെ അൻഹാർ ഇന്നതാണ് എന്ന് നമുക്ക് അറിയണം. പിന്നെ ഞാനതൊന്ന് പറയാം, നോക്കുക. ഒന്ന്, എന്താ പറ്റാ പറഞ്ഞ സ്വർഗത്തിലെ അൻഹാർ കേട്ടോ, സ്വർഗത്തിലെ അൻഹാർ, തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ എന്ന് പറഞ്ഞ. അപ്പൊ ഒന്ന് അൻഹാർ മിൻ മാഇൻ ഗൈരി ആസിനി, പറട്ടെ, എന്താ പറയുന്നത്? മനസ്സിലാക്കിയിട്ട് പറയണം എന്താണെന്നുള്ളത്. അത് ഖുർആനിൽ നമ്മൾ ഈ ആയത്ത് ഓതുമ്പോൾ ഇന്ന് മുതൽ ഇനി നമ്മുടെ ഖുർആൻ ഓതുന്ന നമ്മുടെ അടുത്ത പാരായണം മുതൽ ഈ ആശയം നമ്മുടെ മനസ്സിലേക്ക് വരണം. സ്വർഗത്തിലെ നദികളെ പറ്റിയ പറഞ്ഞു, തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, ആ അൻഹാർ ഒന്ന് മിൻ മാഇൻ ഗൈരി ആസിൻ, കാണാതെ പഠിച്ചിട്ട് നമ്മൾ അടുത്ത് പറയുള്ളൂ. ഒന്ന് പഠിച്ചാ നമ്മളിനി ഖുർആൻ ഒന്നുക്ക് നമ്മളെ മനസ്സിലേക്ക് വരണം. അങ്ങനെ കാണാൻ പഠിക്കുന്നുണ്ട്. നമ്മൾ നോട്ട് പുസ്തകത്തിൽ എഴുതുന്നതിനേക്കാൾ അപ്പുറം ഹൃദയത്തിൽ വേണം എപ്പോഴും. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ നോട്ട് പുസ്തകം പഠിക്കാൻ പോകില്ല. ആ തജ്രീബിൻ തഹ്തിഹൽ അൻഹാർ ഓതുമ്പോൾ നമ്മൾ ഹൃദയത്തിലേക്ക് വരണം. മാ എന്ന് പറഞ്ഞാൽ വെള്ളം, പറഞ്ഞാല് പിന്നെ ഈ വെള്ളത്തിൽ വരുന്ന പകർച്ച വ്യത്യാസങ്ങൾ ഉണ്ടല്ലോ, പകർച്ച വ്യത്യാസങ്ങൾ വെള്ളത്തിന്റെ. അതിപ്പോ നമ്മളെ പുരപ്പുഴയിൽ പോയൊക്കെയാണ് വെള്ളം ഏത് കളറിലാണ് ഉണ്ടാകുക? കലങ്ങി, ആകെ കലങ്ങിട്ടായിരിക്കും. കുറച്ച് ഒരു പിന്നെ ഒരു ചാര കളറായിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ എന്താവും? നല്ല തെളിഞ്ഞ് നീല കളറാവും. ചിലപ്പോൾ അത് പച്ച വെള്ളമാവും. അല്ലെ? ഈ നമ്മളെ കിണറിലെ വെള്ളം ഉണ്ടാവും പല സമയത്തും പല ആയിരിക്കും. അപ്പൊ സ്വർഗത്തിലെ നദിയിൽ ഒന്ന്, ഒരു നദി, നാല് നദികളാണ് ഓർമ്മയാണ്, നാല് നദികളാണ്. അതിൽ ഒന്ന് മിൻ മാഇൻ ഗൈരി ആസിൻ, പകർച്ച വൈകുന്നാണ് ഇല്ലാത്തത്, വൈകുന്നാണ് ഇല്ലാത്തത്, ആസിൻ അല്ലാത്ത, ആസിൻ പറഞ്ഞ പകർച്ച. അപ്പൊ നിറം പകർച്ച, രുചിപ്പകർച്ച എന്നൊക്കെ അറിയപ്പെടും. രുചി വ്യത്യാസം, നിറ വ്യത്യാസം എന്നൊക്കെ പെടും. അപ്പൊ പകർച്ച വ്യത്യാസം, പകർച്ച ഇല്ലാത്ത വെള്ളത്തിൽ നിന്നുള്ള നദികൾ, മാറ്റം വരാത്ത, കലക്കമില്ലാത്ത, നിറമോ രുചിയോ വ്യത്യാസപ്പെടാത്ത വെള്ളത്തിൽ നിന്നുള്ള നദി, അതാണ് അനഹാദ് കൂട്ടി പറഞ്ഞ. രണ്ടാമത്തത് ലബനിൻ, മിൻ ലബനിൻ ലം ലം യതഗയ്യർ ത്വഅമുഹു, എന്ന് പറഞ്ഞാൽ മിൻ ലബനിൻ ലം യതഗയ്യർ ത്വഅമുഹു എന്ന് പറഞ്ഞാൽ ആ
അതാ മർത്തുവയാ പഠിക്കാൻ കഴിയാതെ വിചാരിച്ചു പഠിക്കരുത്. അത് പറ്റും വ്യത്യാസം സംശയം വേണ്ട രണ്ടാമത്തത് ലബനാണ് പാല, പാലിന്റെ നദി. എന്താണ് ആ പാലിന്റെ പ്രത്യേകത? ലം യതഗയ്യർ, അതൊരിക്കലും മാറ്റം വരികയില്ല. ത്വഅമുഹു, അതിന്റെ രുചി. അപ്പൊ പാല്, ഇന്നത്തെ പാല് നാളേക്ക് തൈരാകും മോരാകും, അതിന്റെ മാറ്റങ്ങൾ വരും, അതിന്റെ രുചിയിൽ മാറ്റം വരും. എന്നാൽ ഇവിടെ അതിന്റെ ത്വഅമിൽ, ത്വഅമെന്താ? ഭക്ഷണമല്ലേ. അവിടെ ത്വഅമ കൊണ്ട് ഉദ്ദേശിച്ച രുചിയാണ്. തഗയ്യറാന്ന് പറഞ്ഞാൽ മാറ്റം വരിക. ലം യതഗയ്യർ, മാറ്റം വരികയില്ല. ത്വഅമുഹു, അതിന്റെ രുചി. എന്നും അത് പാലിനായിരിക്കും സ്വർഗത്തിലേത്. അതിന്റെ വേറൊരു മാറ്റം അതിന് വരില്ല. ആ പാലൊരിക്കലും വേറെ എന്തെങ്കിലും വസ്തുവായി മാറില്ല. അങ്ങനെയുള്ള ലബനിന്റെ നദി, മീൻ ലബനിൻ ലം യതഗയ്യർ ത്വഅമുഹു. രുചി വ്യത്യാസം വരാത്ത പാല്, എന്താണ് രുചി വ്യത്യാസം? രുചിയാണ്. രുചി വ്യത്യാസം വരാത്ത പാലിൽ നിന്നുള്ള നദി. അപ്പൊ ഒന്നെന്താണ്? രണ്ടും കാണാൻ പറ്റ. മൂന്നാമത്തത് മൂന്നാമത്തെ സ്വർഗത്തിലെ നദി കള്ളിന്റെ നദിയാണ് ഹമ്ർ. ഹമ്ർ ആണ് കള്ള്, മദ്യം. ലഗതി, അത് എങ്ങനെയുള്ള കള്ളാണ്? ഈ ലഹരി ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും പ്രയാസം ഉണ്ടാക്കുന്ന കള്ളല്ല, അത് ലഗതാണ്. നല്ല ഒറിജിനൽ, പിന്നെ എന്താ പറയാ, സത്ത്. അത് നമ്മുടെ പഴവർഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഈ ലഹരി ബാധിക്കാത്ത കള്ള്, അത് ലഗതാണ്. ലഗത് എന്ന് പറഞ്ഞാൽ ആസ്വാദകരമായ. കുടിയൻ, ഷാരിബിൻ കുടിയന്മാര്, ഷാരിബിൻ ശൈവ കുടിച്ചു, ഷാരിബ് കുടിയൻ, ഷാരിബിൻ കുടിയന്മാര്. അപ്പൊ കുടിക്കുന്ന ആളുകൾക്ക്, കണ്ടമാർ നടന്നതല്ല, കുടിക്കുന്ന ആളുകൾക്ക് എന്താണ് ആ അതിലെ ഹമ്ര്? ലഗത്താണ്. അത് നല്ല രുചിയുള്ള ആസ്വാദകരമായ കള്ളാണ്. ഷാരിബ് കുടിയൻ, ശൈവ കുടിച്ചു, ശരിബ ഷുർബ് എന്ന ആരല്ലോ, ആ ശരിബ കുടിച്ചു, ഷാരിബ് ലഹരി ബാധിക്കുന്ന കുറാൻ വേറെ ആയത്താണ്, വേറെ ആയത്തുകളുണ്ട്. ഇവിടെ ലഹദത്ത് എന്ന് പറഞ്ഞാൽ എന്താ പറയാ, സ്വാദ്.
നല്ല സ്വാദുള്ള ലജ്ജത്ത് പറയാം നിശാലിപൻ. അതെ, കുടിക്കുന്നവർക്ക് സ്വാദുള്ള കള്ള്, കുടിക്കുന്നവർക്ക് സ്വാദുള്ള കള്ളിൽ നിന്നുള്ള മീൻ മീൻന്ന് പറഞ്ഞാല് എന്താണ്, അൻഹാറും മീൻ, അൻഹാറും മീൻ, അൻഹാറും മീൻ, അതാണ് സ്വർഗത്തിലെ നജീബിൻ തകുതിയിൽ അൻഹാർ എന്ന് പറയുന്ന ആ അൻഹാർ ഏതൊക്കെയാണ്? ഒന്ന് ഇനി നാലാമത്തത്, കാണാതെ തേനിന്റെ നദിയാണ് മുസഫ എന്ന് പറഞ്ഞാല് പരിശുദ്ധമായ ഒറിജിനൽ തേൻ. തേൻ നമ്മുടെ നാട്ടിലെ തേൻ എന്ന് പറഞ്ഞാൽ ഏത് തേനും ആര് തേൻ വെക്കാനും പറയുന്നത് ഇത് ഒറിജിനൽ ആണ്. അങ്ങനെയാണ് ഒറിജിനൽ അല്ലാന്ന് ഒരാൾ തേൻ വെക്കലില്ല. ഇത് നല്ല മലയാളത്തിലെ തേനാണ് ഒറിജിനൽ തേനാണ്, നമ്മുടെ തേൻ ഒറിജിനൽ തേനാണ്. ഒറിജിനൽ തേൻ എന്നല്ലാതെ പറയാതെ ആരും വെക്കലില്ല. എല്ലാത്തേനും അങ്ങനെ പറയാം. അതുപോലെ പറഞ്ഞാൽ നാട്ടിലെ ഏത് തേൻ എടുത്താലും ഒറിജിനൽ എന്ന് പറയാതെ തേൻ വെക്കലില്ല. എന്നാൽ അതൊന്നും ഒറിജിനൽ ആവണമെന്നില്ല. ഒറിജിനൽ തേനാണെന്നുണ്ടെങ്കിൽ അത് മതി. ഒറിജിനൽ അവരാന്റെ പറമ്പിൽ നിന്ന് ഒരു തേനീച്ചക്കൂടിൽ നിന്ന് അത് സ്വന്തം കൈകൊണ്ട് പീഞ്ഞെടുത്ത് കുപ്പിയിൽ ആയിട്ടുള്ളത് ഒറിജിനൽ തേനാ വിചാരിച്ചു പോയി. ബാക്കിയുള്ള തേന് എങ്ങനെ ഏത് ആദിവാസി ഉണ്ടാക്കിയ തേനാന്ന് പറഞ്ഞാലും കാട്ടിന്ന് കിട്ടിയെന്ന് പറഞ്ഞാലും അതിലൊക്കെ കൃത്രിമങ്ങൾ ഉണ്ടാവും. ആ ഒറിജിനൽ തേന കിട്ടിയാൽ ആ തേൻ എന്താണ്? അത് ശമനം തന്നെയാണ്, രോഗശമനമാണ്. ആ തേന് സുഖപ്പെടുത്താത്ത ഒരു അസുഖം ഇല്ല. മനസ്സിലായോ? അത് എന്താവണം? ഒറിജിനൽ തേനും ആവണം, അതിൽ ഈമാൻ. ഒറിജിനൽ തേനും ആകണം, ആ തേന് ശിഫയാണെന്ന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതാണ്. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞാണ് തേൻ ശിഫയാണെന്ന്. അതിൽ വിശ്വാസം വേണം. അത് രണ്ടും ഉണ്ടെങ്കിൽ ഒരു സഹാബി തേൻ കുടിച്ചിട്ട് റസൂൽ പറഞ്ഞു, അദ്ദേഹം അവരാരെ പറഞ്ഞു വയറിന് ഭയങ്കര പ്രശ്നം, അപ്പം സഹിക്കാൻ കഴിയാത്ത വേദന പ്രയാസമാണ്. റസൂൽ തേൻ കുടിക്കാൻ പറഞ്ഞു, തേൻ കുടിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു റസൂൽ അത് മാറണില്ല. അപ്പൊ വീണ്ടും റസൂൽ പറഞ്ഞു ഇനിയും കുടിക്കുന്നതാണ്, രണ്ടാമതും കുടിച്ചു, എന്നിട്ടും പിന്നെ വീട്ടിലോട്ട് വന്ന റസൂൽ കുടിച്ചിട്ട് മാറണില്ല. മൂന്നാമത്തെ വഴക്കം വന്നു. അപ്പൊ റസൂൽ പറഞ്ഞു ഒന്നുകിൽ നീ കുടിക്കുന്ന തേനിന്റെ വഴക്കം അല്ലെങ്കിൽ നിന്റെ വള്ളക്ക് വേറെന്തോ വഴക്കം, രണ്ടാമതൊന്നല്ല. തേനിന് ഒരു പ്രശ്നമില്ല. ഒറിജിനൽ തേൻ എന്താണ്? ശിഫയാണ്. നാല് പറഞ്ഞതാണ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ സ്വർഗത്തിലെ നാല് നദികൾ, ഒന്ന് മാ ആണ്, വെള്ളത്തിന്റെ നദിയാണ്, അത് വൈരഹാസിനാണ്, രണ്ട് ലബനാണ്, അത് ലബ്യത്തറിയാണ്, മൂന്ന് ഹംറാണ്, അത് ലദത്തുൽ ശരീബിനാണ്, നാല് അസലാണ്, അത് മുസഫയാണ്. ഈ നാല് കാര്യങ്ങൾ ഇനി മുതൽ നമ്മൾ ഖുർആൻ ഓതുമ്പോ നമ്മുടെ മനസ്സിൽ നാല് നദികളും അത് ഖുർആൻ പറഞ്ഞ് നമ്മളെ മനസ്സിലേക്ക് വരണം. ഇനി ഞാൻ സത്യസന്ധമായിട്ട് ചോദിക്കട്ടെ, നമ്മള് കുറെ കാലമായല്ലോ ഈ ആയത്ത്, ഇത്തരം ആയത്തുകൾ തുടങ്ങിയിട്ട്, ഇത്തരം ആയത്തുകൾ ഇമാമൻ ഓരോന്നും കേൾക്കൽ തുടങ്ങിയിട്ടും നമ്മൾ ഓതല് തുടങ്ങിയിട്ട് കുറെ കാലമായി അല്ലേ? ജന്നാത്തും തജീബിൻ തഹത്തിയ ഇന്ന് രാവിലെ വരെ നിങ്ങൾ ഓതിക്കണമെങ്കിൽ ഓതിയിട്ടുണ്ടെങ്കിൽ രാവിലെ വരെ ഇങ്ങനൊരു കാര്യം അറിയുമായിരുന്നോ? അറിയുമായിരുന്നോ? സ്വർഗത്തിലെ നാല് നദികളെ സംബന്ധിച്ച് അതറിയും, അത് പോരാ. അപ്പൊ ഇനി ഇത് ഈ ഒരു പിന്നെ ഈ നാലെണ്ണം, ഈ നാലെണ്ണം ഖുർആനിലെ ശരിക്കും ഈ പഠിച്ച കാര്യത്തിന് പ്രത്യേകത കാണാതെ പഠിക്കാതെ ഒരാളും ഉണ്ടാവരുത്. അതിന്റെ ഒരു വസീയത്താണ്, കാണാതെ പഠിക്കാത്ത ഒരാളും ഉണ്ടാകരുത്. കാരണം ഇത്രയും തവണ ആവർത്തിച്ചു വരുന്ന ഖുർആനിലെ ആയത്ത് വളരെ അപൂർവമാണ്, അപൂർവമായത്താണ്. അപ്പൊ അത്രയും ആയത്തിന്റെ
ഒരു തദബുറാണ് ഈ പറഞ്ഞത്. ഇത് പഠിച്ചാൽ ഒരുപാട് ആയത്തുകളുടെ വിശദീകരണം മനസ്സിലായി. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല, സമൂസറിയ പറഞ്ഞ മനസ്സിലായില്ല. അതായത് നമ്മൾ ഒരുപാട് തവണ തജ്രീബിൽ തഹ്തിയൽ അൻഹാർ എന്ന് ഓതുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഒരുപാട് ആയത്തുണ്ട് എന്നാണ് അല്ലെ. ആ മുഴുവൻ ആയത്തുകളുടെയും വിശദീകരണം ഈ ഒറ്റ ഒന്ന് പഠിച്ചാൽ മനസ്സിലായി എന്നാ പറഞ്ഞത്. അപ്പൊ ഓർമ്മ ഇനി കാലം നമ്മൾ മനസ്സിൽ വേണം. ഇനി സൂറത്ത് മുഹമ്മദ് എന്ന് പറയുന്നത്, സൂറത്ത് മുഹമ്മദ് പറയുന്നു, സൂറത്ത് മുഹമ്മദ് പറയുന്നു, സൂറത്ത് മുഹമ്മദ് എത്ര മതിയാ? 47. അതിലെ 15-ാമത്തായത് നോക്കുക, 15-ാമത്തായത് കണ്ടുജന്നതില്ല പഴവർഗ്ഗങ്ങളെ പറ്റിയാ, ഫ്രൂട്ട്സിനെ പറ്റിയാണ്. എന്താണോ നമ്മള് ഒരു ഒരു മിനിറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. സ്വർഗത്തിലെ എല്ലാ കാര്യങ്ങളും പിന്നെ നന്നായി ആസ്വദിക്കണം. സ്വർഗത്തെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അത് ശരിക്ക് നമ്മളെ മനസ്സിൽ ഇങ്ങനെ കാണണം സ്വർഗം. എന്നിട്ട് നമ്മൾ ആ കാണുന്ന നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് അതിനാണ് കൊണ്ടുവരാൻ സാധിച്ചാൽ ആത്മാർത്ഥമായി നമുക്ക് സ്വർഗത്തെ കുറിച്ച് പിന്നെ എന്താ പറയാ, സ്വർഗം അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാൻ പറ്റും. ശരി, നമ്മള് പലതും സ്വപ്നം കാണല് പിന്നെ പല കാര്യങ്ങളും സ്വപ്നം കാണും. നമ്മൾ സ്വർഗത്തിലെ വീടിനെ പറ്റി പറഞ്ഞപ്പോ ഉറഫ് പറഞ്ഞപ്പോ ശരിക്ക് ആ ഒരു ഉറഫ്, ഇപ്പൊ നമ്മളെ നമുക്കുള്ള ഉറഫ് ഏതായിരിക്കും പഠിച്ചാണേ, എങ്ങനെയായിരിക്കും പഠിച്ചത്? ഓരോരുത്തർക്കും ഓരോ ഉറഫാണ്, വ്യത്യാസം ഉണ്ടാവും. എല്ലാവർക്കും ഒരേ ഉറഫല്ല. എന്റെ ഉറഫ്, എന്റെ സ്വർഗത്തിലെ വീട് എങ്ങനെയായിരിക്കും പഠിച്ചോലെ, അതൊന്ന് സ്വപ്നം കാണാൻ. അപ്പൊ നമ്മൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച് ഒരുപാട് കാലം നമ്മൾ സ്വപ്നം കണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു വീട്, ഇവിടെ നിന്ന് ആലോചിച്ച് നോക്കിയാൽ ആ വീട് താമസിക്കുന്ന ദിവസം ആ വീടിന്റെ ഡോറ് കടന്ന് നമ്മൾ അതിന്റെ ആ താമസ ദിവസം ഡോറ് കടന്ന് വീട്ടിൽ കടക്കുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു ഒരു എന്താ പറയാ, ഒരു ശാരീരികവും മാനസികവുമായ എല്ലാത്തിനും അനുഭൂതി ഉണ്ടാവും. നമ്മളെ വീട്ടിലേക്കാണ് താമസിക്കുന്നത്. സ്വർഗത്തിലെ ഈ വീടിന്റെ കവാടം നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്നത് ഒരിക്കലും നബിസ്ലാമാണ് പിന്നെ സഹാബികൾക്ക് ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ പറഞ്ഞുകൊടുക്കുക, സ്വർഗത്തെ കുറിച്ച് പറഞ്ഞുകൊടുക്കുക. അപ്പൊ ആർക്കാണ് ഈ പറഞ്ഞുകൊടുക്കാന്നറിയാം? ശരിക്കും സുഖിച്ച് ജീവിച്ച ഒരു വിഭാഗമാണ്, നന്നായി കണ്ടുപിടിച്ച് നന്നായി പിന്നെ വ്യഭിചരിച്ച് നന്നായി നാട്ടില് പിന്നെ ഉണ്ടായസം നടത്തി എല്ലാ നിലക്കും സുഖിച്ച് ജീവിച്ച ആൾക്കാർ. ആര്? ഈ നബിന്റെ മുന്നിലുള്ള ആൾക്കാർ. കാരണം ജീവിതത്തിൽ പിന്നെ ഏതൊക്കെ വ്യത്യസ്ത പ്രായങ്ങളിൽ ഏതൊക്കെ സ്ത്രീകളുമായി ജീവിതം നടത്താൻ പറ്റുമോ അതിനു വേണ്ടി മാത്രം ജീവിച്ചവരാണ്. അത് ജേട്ടൻ അനുജൻ വാപ്പ വാപ്പ മക്കളിൽ പ്രശ്നമില്ല, അവർക്ക് ജീവിതം അതിനു വേണ്ടിയിട്ട് അങ്ങനെ ജീവിച്ച ആൾക്കാർ. ഒരു സംസ്കാരമല്ല അവർ ആ രൂപത്തിൽ ജീവിച്ച. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ മോഹങ്ങളാണ്. ഇപ്പൊ കൈസ് എന്ന് പറഞ്ഞ ഒരു കവി ഉണ്ടല്ലോ, അവരെ കേട്ടിരിക്കും, കൈസിനെ പറ്റി കേട്ടിരിക്കും. അറബി പിന്നെ അറബി സാഹിത്യത്തിന്റെ പിന്നെ തറവാട് കാരണം അറിയപ്പെടുന്ന മുഴു കൈസ് പിന്നെ ഒരുപാട് കവിതകൾ അവരൊക്കെ അങ്ങനെ രചിച്ചിട്ടുണ്ട്. അങ്ങനെ കവികൾ അവര് കവിതകൾ മുഴുവൻ എന്താണെന്നറിയോ, മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, കവിതകൾ മുഴുവൻ വർണ്ണിച്ചത് സ്ത്രീകളെ സംബന്ധിച്ചാണ്. അപ്പൊ നമ്മളെ ചില ഈ മാല കിതാബുകളിൽ മുഴുതി കിതാബുകളിൽ വരെ അത്ര വർണ്ണങ്ങൾ വരും, അവർക്കൊരു അർത്ഥം അറിയാം. ഇപ്പൊ മൂലായ സലീമസായി എന്ന് പറഞ്ഞ ആ ഒരു പിന്നെ കവിതാ സമാഹാരത്തിൽ ഒരുപാട് ഒരു ഒരു കാമുകിയെ വർണ്ണിക്കണ്ട, ആ കാമുകിയുടെ പിന്നെ ശരീരത്തിന്റെ അവയവങ്ങളെ ലാവണ്യങ്ങളെ പറ്റിയിട്ട് മുഖവീരൻ മുതികരൻ അവളുടെ മുന്നും പിന്നും എന്നൊക്കെ പറഞ്ഞിട്ട് വർണ്ണിക്കണ്ട്, പച്ചയായി വർണ്ണിക്കണ്ട്. ഇതൊന്നും പല ആൾക്കാർക്ക് അതിന്റെ അർത്ഥങ്ങളൊന്നും അറിയാം. അപ്പൊ അവരുടെ കവിതകളിലൊക്കെ കാണുന്നത്
പെണ്ണിനെ വർണ്ണിക്കുക, കണ്ണിനെ വർണ്ണിക്കുക, ഇങ്ങനെ ഒരു സ്വപ്ന ലോകത്ത് ജീവിച്ചവരാണ് അവർ. അവരാണ് കൊണ്ട് മാറണത്. എന്നിട്ട് അവര് പിന്നെ കാണുന്ന സ്വപ്നം കറിയും. അവർ ഈ ദുനിയാവിലെ ഇത്തരം അനുഭൂതികളൊക്കെ അതിന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും അനുഭവിച്ച ആൾക്കാരാണ്. അവരെ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവർ സദസ്സിൽ സ്വർഗത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അവരിങ്ങനെ സാഹൂതിൽ കേട്ടിരിക്കുക. എങ്ങനെ അവരെ ഇരുത്തത് പറഞ്ഞാൽ തലയിലൊരു പക്ഷി ഇരിക്കുന്ന തലയിലൊരു പക്ഷി ഇരിക്കണ പോലെ. എന്താ തലയിലൊരു പക്ഷി ഇരിക്കുമ്പോ എങ്ങനെ ഇരിക്കുക? അത് ഇളക്കൻ പറന്നു പോകും. ഇത് ഹദീസിലുള്ളതാണ്. അവർ അവരുടെ പിന്നെ അവരുടെ തലയിൽ ഒരു പക്ഷി ഇരിക്കുന്ന പോലെ അവരിങ്ങനെ ഇരിക്കും അനങ്ങാതെ റസൂലിന്റെ വാക്ക് കേട്ടിരിക്കുക. ഒരേ ഒരേ സൂചി വീണാൽ അതിന്റെ ശബ്ദം കേൾക്കും. അത്രയും പിന്നെ സൈലന്റ് ആയി ശ്രദ്ധിച്ച് അവർ കേട്ടിരിക്കുക. ഒരു വാക്കുപോലും ഒഴിവായി പോകാതെ കിട്ടുന്ന ആ സമയം പൂർണ്ണമായി അവർ ശ്രദ്ധിക്കണം. റസൂലിന്റെ സ്വഹാബത്തിന് പ്രത്യേകത. അപ്പൊ റസൂൽ പറഞ്ഞ അന്ന് പറഞ്ഞു കൊടുക്കുന്ന വിഷയം സ്വർഗത്തിന്റെ കവാടങ്ങളെ പറ്റിയിട്ടാണ്. സ്വർഗത്തിന്റെ കവാടങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കുക. അപ്പൊ സ്വർഗത്തിന്റെ വാതിൽ എട്ട് വാതിലുണ്ട്. ബാബു സ്വലാ, ബാബു സക്കാ, ബാബുൽ ഹജ്ജ് വൽ ഉംറ, ബാബുൽ ജിഹാദ്, ബാബുൽ റയ്യാൻ, അങ്ങനെ എട്ട് വാതിലിനെ പറ്റി പറഞ്ഞു കൊടുക്കുക. അപ്പോ പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സദസ്സിലുണ്ട്. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലെ എട്ട് കവാടത്തിലൂടെയും ഒരാള് കടക്കണം എന്ന് ആഗ്രഹിച്ചാല്, എട്ട് കവാടം, ഓരോരുത്തർക്ക് ഓരോ കവാടങ്ങളാണ്, ഓരോരുത്തർക്ക് ഓരോ കവാടങ്ങളാണ്, എട്ട് കവാടത്തിലൂടെയും ഒരാൾക്ക് കടക്കണം എന്ന് ആഗ്രഹിച്ചാല് റസൂലെ പിന്നെ അങ്ങനെ ആർക്കെങ്കിലും പറ്റുമോ ചോദിച്ചു. അപ്പൊ ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കറെ താങ്കൾ അതിൽ പെടണമെന്നാണ് എന്റെ ആഗ്രഹം. റസൂലുള്ളാഹി കണ്ണ് നിറഞ്ഞു ആലോചിച്ചു. സ്വർഗത്തിന്റെ അവരെ ആ മനസ്സാണ് എട്ട് കവാടത്തിലൂടെയും കടക്കാൻ എനിക്ക് പറ്റുമോ റസൂലേനാ ചോദിക്കണം. അപ്പൊ സ്വർഗം ഇങ്ങനെ കാണാൻ, അതിങ്ങനെ സ്വപ്നം കാണാൻ, അത് മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ആ സ്വർഗത്തെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് പടച്ചോനെ ഞാൻ അവിടെ എത്തോ, അതൊക്കെ കടക്കാൻ എനിക്ക് കഴിയോ പടച്ചോനെ, എനിക്കുള്ള വീട് എങ്ങനെയായിരിക്കും പടച്ചോനെ, ഇങ്ങനെ സ്വർഗത്തെ കുറിച്ച് സ്വപ്നം കാണാൻ. നമുക്കൊക്കെ നമ്മളൊക്കെ എന്തിനാ പറ്റിയ സ്വപ്നം? നമ്മുടെ ദുനിയാവിൽ നമ്മൾ സ്വപ്നം കാണുന്ന കുറേ കാര്യങ്ങളില്ലേ, നമ്മുടെ മക്കളുടെ ഭാവി, നമ്മുടെ ഒരു പിന്നെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വീട്, നമ്മുടെ ഒരു ഒരു കച്ചവട സംരംഭം, ഇങ്ങനെ പലതും നമ്മൾ ദുനിയാവിൽ നമ്മളിങ്ങനെ സ്വപ്നം കാണാം. പക്ഷെ ഈ സ്വപ്നങ്ങൾക്കിടയിലാണ് നമ്മുടെ യാത്ര എന്ന് പലപ്പോഴും നമ്മൾ മറന്നുപോകും. കല്ലെങ്കിലിപ്പോ പിന്നെ രാത്രി കിടന്നുറങ്ങിയ ആൾക്കാരെ വീട്ടിൽ കിടന്നുറങ്ങിയപ്പോ കിടന്നുറങ്ങി പുലർന്നപ്പോ വീടില്ല, വീട് ഒഴിച്ചുപോയി. വീട് മാത്രല്ല, 10 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ എത്ര കാശ് കൊടുത്ത് വാങ്ങിണ്ടാകുക, ആ സ്ഥലം ഒലിച്ചുപോയി. അതിലെ പറമ്പിന്റെ ആധാരം ഒലിച്ചുപോയി, വീട് ഒലിച്ചുപോയി, ആൾക്കാർ ഒലിച്ചുപോയി, ആ വീട്ടിലുള്ള മുഴുവൻ സമ്പത്ത് ഒലിച്ചുപോയി. എന്തെല്ലാം കണക്കൂട്ടിട്ടായിരിക്കും രാത്രി കിടന്നുറങ്ങിണ്ടാകുക. ഇത് ഒരു വലിയ സന്ദേശമാണ് നമുക്ക് തരുന്നത്. അത് നിസ്സാരമായ കാര്യമില്ല. അതുകൊണ്ടാണ് പുലാതി പറമ്പിൽ ഫലക്ക് രാത്രി കടക്ക് പോകണം എന്ന് പറയുന്നത്. എത്ര ആൾക്കാർക്ക് അറിയും പുലാതി പറമ്പിൽ ഫലക്ക് പുലാതി പറമ്പിൽ ഫലക്ക് രാത്രി കടക്ക് പോകുന്ന പറയാനുള്ള കാരണം എന്താ? പുലാതി പറമ്പിൽ ഫലക്ക് പുലരിയുടെ നാഥൻ, പുലരിയുടെ നാഥനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു, കാവലെ ചോദിക്കുന്നു. ഓരോ പുലരിയും ഓരോ പുതിയ പുതിയ കാര്യങ്ങളാണ്. ഇന്ന് ഇപ്പൊ ഒരു വിഷയം ഉണ്ടെങ്കിൽ നാളെ വേറെ വിഷയമാണ്. കഴിഞ്ഞ ദിവസം നമ്മള് ഇതിനെപ്പറ്റി പിന്നെ പ്രളയം, ദുരന്തം, മഴ വന്നു, പിന്നെ ഒരുപാട് വെടിവെളിച്ചു പോയി, പലതും നമ്മൾ പറഞ്ഞു. നാളെ വേറൊരു വിഷയമാണ്, മറ്റന്നാൾ വേറൊരു വിഷയം. ഓരോ നോളും ഓരോ പുലരെയും പുലാവത് പറമ്പിൽ ഫലം നീ സൃഷ്ടിച്ചതിന്റെ ഷെറിൽ നിന്ന് പടച്ചോ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കൾക്കും ഹൈമ ഷെറുണ്ട്. നമ്മൾ താമസിക്കുന്ന വീടിന്, നമ്മുടെ മക്കള്, നമ്മുടെ സമ്പത്ത്, നമ്മൾ കുടിച്ച വെള്ളം, നമ്മൾ തിന്നുന്ന അന്നം, എല്ലാ വസ്തുക്കൾക്കും ഹൈറും ഷെറും ഉണ്ട്. ഒരു ഗ്ലാസ് ശുദ്ധമായ പാല് കുടിച്ചു, ആരോഗ്യം നന്നായി. നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാ കഴിച്ചു, അതോട് കൂടി നമുക്ക് ആകെ പ്രശ്നമായി, ആരോഗ്യത്തിന് പല അസുഖങ്ങളും വന്നു. നമ്മൾ ഓരോന്നും ഹൈറും ഷെറും ഉണ്ട്. അതുകൊണ്ട് പഠിച്ചവനെ ഷെറിൽ നിന്ന് കാക്ക് പടച്ചവനെ,
മനുഷ്യരെ വാസൽക്കെ കിതാവാക്കുന്നു. എന്താ മനുഷ്യരെ വാസൽക്കെ കിതാവാക്കുന്നത്? രാത്രി ഇരുൾ മൂടിയാൽ, രാത്രി ഇരുൾ മൂടിയാൽ ഉണ്ടാകുന്ന ശരീരം. എന്താ രാത്രി, രാത്രിയെ പകലിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ദുരന്തമായിരിക്കും. ഒരേ സംഗതിയാണെങ്കിലും അതിന്റെ ഭവിഷ്യത്ത് രാത്രിയാണെങ്കിലും കൂടും. ഒരു ദുരന്തം, ഒരേ ദുരന്തം പകല് നടന്നാലും രാത്രി നടന്നാലും, രാത്രി ഇരുൾ കൂടിയതിനു ശേഷം ഒരു ദുരന്തം നടക്കുകയാണെങ്കിൽ അതിന്റെ ഗൗരവം വർദ്ധിക്കും. അല്ലെ? അങ്ങനത്തെ അതിന് രക്ഷാപ്രവർത്തനങ്ങൾ തടസ്സമാണ്, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സമാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാകും. രാത്രിയിൽ പകലി ഇങ്ങനെ മരങ്ങനെ ഇളകി മറിഞ്ഞ് മേലിങ്ങനെ വരികയാണ്. പകലാണ്, അവിടുന്ന് ഇറങ്ങിയിട്ട് ഓടാൻ പറ്റും. രാത്രി ഒന്നും അറിയില്ല, രാത്രി ഒന്നും കൊണ്ടു പോവുകയുള്ളൂ. മനുഷ്യരുടെ വാസങ്ങനിതാവാക്കും. രാത്രി ഇരുൾ മുടിയാൽ ഉണ്ടാകുന്ന ക്ഷണറിയില്ലെന്ന് നിസ്സാര കാര്യം. രാത്രി കടന്നു നോക്കുമ്പോ അബദ്ധത്തെ ഇനി ഓതണമെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ സ്വർഗത്തെ കാണാൻ നമ്മള്, പിന്നെ മനുഷ്യന്മാര്, മനുഷ്യന്മാര് ഒഴിച്ചു പോയതും എത്ര ആൾക്കാർ മനുഷ്യർ, 29 ആള് ഇന്ന് കറക്റ്റ് കറക്റ്റ് കണക്ക്, ഇന്നലെ 20 ആള് നിന്ന് 29 ആയി, ഇപ്പൊ കുറച്ചും കൂടി കൂടിയിട്ടുണ്ടാവും എന്നൊക്കെ ഉള്ള കണക്ക്. ഒഴിച്ചു പോയാൽ ഒരുപാട് 100 കണക്കിന് ആൾക്കാർ ഒഴിച്ചു പോയി കാണാനില്ല. പക്ഷേ അതിന്റെ മനുഷ്യന്മാര് മാത്രല്ല, അതിന്റെ കൂടുതൽ കുറെ ജന്തുക്കൾ ഒഴിച്ചു പോയി, കുറെ മൃഗങ്ങൾ ഒഴിച്ചു പോയി, അതിനൊന്നും കണക്കില്ല. ശരിക്കും ഓല അതിന്റെ കണക്കാ വേണ്ടത്, നമ്മളെ കണക്കല്ല. കാരണം ഈ രോഗം വലുതാണ്, അവർക്ക് സ്വർഗം നൽകൊന്നും ഇല്ലല്ലോ, അവർക്കുള്ള രോഗത്താ. പക്ഷെ നമുക്കുള്ള രോഗമല്ല ഇത്, നമ്മളെ രോഗമല്ല ഇത്. നമ്മൾ ഇവിടെ തൽക്കാലം ഒരു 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 പതിക്കാൻ ഒരു യാത്രക്കാർ അത്ര മാത്രമേ ഉള്ളൂ. നമ്മള് നമ്മളെ രോഗം വരാനിരിക്കണം, നമ്മളെ രോഗമല്ല, നമുക്ക് രോഗം വരാനുണ്ട്. ഇവിടെ ജന്തുക്കളും ജീവജാലങ്ങളും പറവുകളും ഒക്കെ അതിലേക്ക് ഇതേ ഉള്ളു രോഗം, ഒരു സ്വർഗം നൽകൊന്നുമില്ല. പക്ഷെ നമുക്ക് ആധാറുണ്ട്, റേഷൻ കാർഡുണ്ട്, ഐഡന്റി കാർഡുണ്ട്, നമ്മളെ 10 പേരുടെ വെക്കണം, ഏക്കെ വേണം. നമ്മളൊരാൾ പോയാല് കണക്കിട്ട്, കൃത്യമായ കണക്കിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കുള്ള രോഗം വേറെ, രണ്ടാമത്തെ. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട കാര്യതാണ് ഈ ഒരു ഇതിനെ ഇടക്ക് നമ്മള് യാത്ര പോകുന്നേ. ഞാന് പിന്നെ എന്നുള്ള വിഷയം പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മളെ പരമ്പരങ്ങാരി എന്നാൽ രാവിലെ, ഇന്നലെ പിന്നെ രാവിലെ ഒരു ദുരന്തമുണ്ടായി. ദുരന്തം എന്താന്ന് വെച്ചാൽ, ഒരു നമ്മളെ പരപ്പനങ്ങാരി എടുത്ത് പാലത്തിങ്ങൾ നമസ്കാരം, അവിടെ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരു കുടിസോട്ടോ ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. അയാൾ അയാളുടെ ഭാര്യയും കൂടി, പിന്നെ അയാളുടെ ഭാര്യയും അയാളുടെ പിന്നെ പെമ്പളും കൂടി, 3 ആളും കൂടി ഇയാളെ ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്. പാവങ്ങളാണ്, ഇപ്പൊ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരെ കാണിക്കണത്. അപ്പൊ അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിട്ട് ഇവര് ബസ്സിൽ വന്ന് ഇറങ്ങിയിട്ട് ഇവര് റെയിൽവേ സ്റ്റേഷനിലേക്ക്, രാവിലത്തെ ലോക്കലിലാണ് പോയാല് ഇവര് പിന്നെ 6 രൂപ കൊടുത്താൽ കോഴിക്കോട് എത്താം. അപ്പൊ അതിന് അവര് ട്രെയിനിൽ പോകാൻ വേണ്ടിട്ട് വന്നതാണ്. ഇവര് വന്ന് സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് പുറത്തേക്ക് ട്രെയിനിന്റെ മുന്നിലൂടെ, അപ്പൊ അവര് വന്നപ്പോ ട്രെയിൻ അവിടെ വന്ന് നിർത്തി പോകാൻ പിന്നെ ചൂട പിടിച്ച് റെഡിയായി അതിന്റെ ഇത് തുടങ്ങി, അതിന്റെ യാത്ര തുടങ്ങി അപ്പോഴാണ് ഇവര് വരണത്. ഉടനെ ഇവരെണ്ണാളും പെണ്ണുങ്ങളുടെ രണ്ടാളും ആണ് കടന്നു, ട്രാക്കറെ മുറിച്ചാണ് കടന്നു. ട്രാക്കറെ മുറിച്ച് കടന്നിട്ട് വേണം മറ്റു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ. ബാക്കിൽ പിന്നെ ഈ വ്യക്തി രോഗിയായ ഈ പെണ്ണിനെ ഇവരെ ഭർത്താവും കടന്നു. പക്ഷെ അവര് സാധു ട്രാക്കിൽ കൂടുപോയി, ട്രാക്കിൽ തടഞ്ഞു കൂടുപോയി, എഴുന്നേൽക്കാൻ തന്നില്ല. ഇവർക്ക് പിടിച്ച് എന്തെപ്പിക്കണം, ഇവിടേക്ക് വണ്ടി പോയി തുടങ്ങിയിട്ടുണ്ട്. വണ്ടിന്റെ മുന്നേ സാധനം കൂലിയാണ് കൊണ്ടുപോയി, കൊണ്ടുപോയിട്ട് കൊറേ ദൂരം കൊണ്ടുപോയി. ഞാൻ രാവിലെ പിന്നെ മൊബൈലിൽ, നമ്മുടെ ഒരു പ്രവർത്തകനാണ് സാധാരണ, അൻപത് പറയുന്ന പ്രവർത്തകനാണ് സാധാരണ ഈ റെയിൽവേ ട്രാക്കിലൊക്കെ അപകടങ്ങളെ പെട്ടാലും കഴിഞ്ഞ കാലം മുന്നോട്ട് എടുത്തിട്ട് കൊണ്ടുപോകണ ഒരു പ്രവർത്തകനുണ്ട്. അപ്പൊ അവന്റെ അവന്റെ വോയിസ് മെസ്സേജ്, അത് കുറച്ച് ആൾക്കാർ വേഗം പരിസരത്തുള്ളവർക്ക് വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണം, കുറച്ച് ആൾക്കാർ അധികം വേണം. അപ്പൊ എന്തിനാണ് ഈ ആൾക്കാർ എന്ന് പറഞ്ഞാല്, ഇത് ശരീരം പിന്നെ കഷ്ണകഷ്ണങ്ങളായിട്ട് പിന്നെ ഒരു 500 കിലോമീറ്റർ ദൂരെ കിടക്കണ, ചിതറി കിടക്ക. എന്നിട്ട് ആളെന്തിനാന്നറിയ, കാക്കന്റെ ഒരു കൊത്താൻ വേണ്ടി വരും. ഈ മാംസകഷ്ണം കൊത്താൻ വേണ്ടിയിട്ട് കാക്കകൾ പറന്ന് വരുന്നത്, കാക്കകൾ കൊടുക്കാൻ പറ്റില്ല, മനുഷ്യന്റെതല്ലേ. ഈ കാക്കകളെ ആട്ടാൻ വേണ്ടിയിട്ടാണ് ഈ 1.5 കിലോമീറ്റർ ദൂരത്തിൽ ആൾക്കാർ നിൽക്കുക. അപ്പോ ഞാൻ പറഞ്ഞത്, ഒരു വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി പുറപ്പെട്ടവരെ വരും, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി, സാധാരണ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുക, അവിടെ തീരാണ്.
ഇമാന തഖവിയും തൗഹീദൊക്കെ ഉണ്ടെങ്കിൽ ഷഹീദിന്റെ പദവിയാണ്. അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഇതാണ് നമ്മുടെ ജീവിതം, മനസ്സിലായോ? ഇത് ശരിക്കും തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അപ്പൊ അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് എന്ത്, നിങ്ങളെ മുന്നറിയിക്കൊളി, ആരും കാത്തു കണ്ട, സാബിഖു എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ അർത്ഥം എന്താ, മുന്നേറുക, ഓടുക. കാത്തു കണ്ട എന്ന് പറയുന്ന കാരണം ഒരാൾ വരട്ടെ, നമ്മളെ ആ ബുദ്ധിമുട്ട് കഴിയട്ടെ, ഈ ബുദ്ധിമുട്ട് കഴിയട്ടെ, നമ്മളെ കല്യാണം കഴിയട്ടെ, മക്കളെ പഠിത്തം കഴിയട്ടെ, എന്നൊന്നും മാറും കാത്തിരിക്കണ്ട. അതിനൊന്നും ഇപ്പൊ സമയം കിട്ടിയതില്ല. നമ്മളെ തിരക്ക് കഴിയാൻ നമുക്ക് സമയം ഉണ്ടാവണമെന്നില്ല, നമ്മളെ തിരക്ക് തീരാൻ നമുക്ക് സമയം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് സ്വർഗത്തെ ആഗ്രഹിച്ച് ഒരാളെ ബാക്കിലാക്കി മുന്നേറാൻ സ്വർഗലക്ഷ്യമാക്കി ഓടുക, സ്വർഗലക്ഷ്യമാക്കി കുതിക്കുക എന്നാ പറഞ്ഞത്. ഒരവസരം ഉണ്ടാവില്ല. പള്ളാവത്തിൽ എങ്ങനെ പോലപ്പോ ദുൽഹജ്ജ് മറക്കാൻ പോവാണ്. ദുൽഹജ്ജ് ആദ്യത്തെ പറഞ്ഞില്ലേ, പത്ത് രാത്രികൾ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് മാസമാണ്. അപ്പൊ അതിൽ ഒരുപാട് അമലുകൾ ചെയ്യാറുണ്ട്. അല്ലാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ റമദാൻ മാസം. റമദാൻ മാസം എല്ലാവർക്കും മനസ്സിലാവും, റമദാൻ മാസത്തിനേക്കാൾ ശ്രേഷ്ഠനാണ് പിന്നെ മഹാന്മാരിയായി വലയാൽ നക്ഷത്രത്തെ കുറിച്ച് പറഞ്ഞത്. ചില ആൾക്കാർ പറഞ്ഞത് റമദാനിന്റെ രാത്രിയും ദുൽഹജ്ജ് മാസത്തിന്റെ ആയത്തെ പത്തിന്റെ പകരും വളരെ വളരെ ശ്രേഷ്ഠമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അത്ര ദിവസം ഹജ്ജിന്റെ ദിനരാത്രങ്ങളാണ്, അതുകൊണ്ടാണ് ആ ദിവസത്തിന്റെ പ്രത്യേകതകൾ. അപ്പൊ ഒരുപാട് സദക്കകൾ വർദ്ധിപ്പിക്കുക, ദാനങ്ങൾ വർദ്ധിപ്പിക്കുക, പിന്നെ നോമ്പ് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ധാരാളമായിട്ടുള്ള അമലുകൾ വർദ്ധിപ്പിക്കുക, ഇതൊക്കെ നമുക്ക് അല്ല തീരുന്ന ഒരു അവസരങ്ങളാണെന്നൊക്കെ. നമുക്ക് ധാരാളം അമലുകൾ ചെയ്യാനുള്ള ഒരു അവസരം ഉള്ളവർക്കല നമുക്ക് തരാം. അപ്പൊ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. വളരെ കുറഞ്ഞൊരായുസ് നമ്മൾ ഈ പത്ത് ദിവസം നിസ്സാരല്ല. അടുത്ത ദുൽഹജ്ജ് പത്ത് നമുക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ ആ ദുൽഹജ്ജിയും ദുൽഹജ്ജ് മാസം പത്ത് പറഞ്ഞാൽ അതിന്റെ ആ ശ്രേഷ്ഠത ഇപ്പൊ കുത്തുബിലൊക്കെ കേട്ടോ, ഞാൻ വിശദീകരിക്കണില്ല. അതിന്റെ ഫലാഹികൾ ദുൽഹജ്ജ് മാസത്തിന് ആദ്യത്തെ പത്ത് രാവിലെയാണ് ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങൾ എന്നാണ്. അത് ഉപയോഗപ്പെടുത്താൻ കഴിയണം. റമദാൻ നമ്മളെ മനസ്സിലുള്ളത് പോലെ ദുൽഹജ്ജ് മാസത്തിന് ആദ്യത്തെ വലയാലി നക്ഷത്രം പലപ്പോഴും പല ആളുകളത് ഉൾക്കൊള്ളാറുണ്ട്. അപ്പൊ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. പറഞ്ഞു വന്ന കാര്യതാണ് സ്വർഗം നന്നായി കൊതിക്കുക, സ്വർഗം നന്നായി ആഗ്രഹിക്കുക. എന്നിട്ട് ആ സ്വർഗം ആഗ്രഹിക്കണമെങ്കിൽ എന്ത് വേണം, ശരിക്കും ആ സ്വർഗത്തെ കുറിച്ച് ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ചിത്രം വേണം. ആ ചിത്രം വരച്ചു തന്നതല്ലേ. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ സ്വർഗത്തിന്റെ ആ ജന്നാത്തുൽ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ എന്ന് ഓതുമ്പോ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വേണം. എന്തൊക്കെയാണ്, നിമ്മായിൻ ഗൈറി ആസിനിൻ മിൻ ലബനിൻ ലം തഗയ്യർ ത്വഅമുഹു മിന ഖംറിൻ ലദ്ദത്തിൽ ലിശ്ശാറിൻ മിൻ അസലിൻ. തയ്യാറാക്കി വെച്ച സ്വർഗം അതിലുണ്ട് അൻഹാർ, നദികൾ ഏതൊക്കെയാണ്, ഇനി ഹദീസിലെ വന്ന ഈ നാല് നദികളുടെ പേര്, ഒന്ന് സൈഹാൻ, ഇമാം മുസ്ലിമിന്റെ ഹദീസ്. സ്വർഗത്തിലെ നാല് നദിയുടെ പേരാണ് അത്. ഇതിൽ ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ വിശദീകരിച്ചിട്ടില്ല. നാല് നദികൾ, ഒന്ന് സൈഹാൻ, രണ്ട് ജൈഹാൻ. സൈഹൂന്നും ജൈഹൂന്നും പറയട്ട, ചരിത്രത്തിലൊക്കെ മാവറാഅൽ നഹ്ർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രയോഗമുണ്ട്, അത് ഈ രണ്ടെണ്ണം സൈഹാൻ ജൈഹാൻ. പിന്നെ ഫുറാത്ത്, യൂഫ്രട്ടീസ് നമ്മൾ സാധാരണ പറയുന്ന അൽ ഫുറാത്ത്, അൽ നീൽ, നൈൽ നദി, അൽ നീൽ. ഈ നാലെണ്ണം സ്വർഗത്തിലെ നദികളുടെ പേരാണ്. അത് ഇവിടുത്തെ യൂഫ്രട്ടീസും ഇവിടുത്തെ നൈലും എന്ന അർത്ഥത്തിലല്ല, സ്വർഗത്തിലെ നാല് നദികൾ. നമ്മുടെ സാധാരണ ഇവിടെ പിന്നെ ഫുറാത്ത് യൂഫ്രട്ടീസ് നദിക്കാണെങ്കിൽ ഫുറാത്ത് പറയാം, നൈൽ നദിക്കാണെങ്കിൽ നീൽ എന്ന് പറയാം.
സെയ്ഹാനും ജെയ്ഹാനും എന്ന് പറഞ്ഞാൽ രണ്ട് നമ്മുടെ ഈ പിന്നെ ഭൂഖണ്ഡത്തിന് അപ്പുറമുള്ള രണ്ട് നദികൾക്ക് പറഞ്ഞ പേരാണ് സെയ്ഹാൻ ജെയ്ഹാൻ. സെയ്ഹൂൻ ജെയ്ഹൂൻ അങ്ങനെ പറയാം, സെയ്ഹൂൻ ജെയ്ഹൂൻ അങ്ങനെ പറയാറുണ്ട്. ഹദീസിൽ ഉള്ളത് സെയ്ഹാൻ ജെയ്ഹാൻ എന്നാണ്. ഹദീസിൽ വന്ന പേരാണ്. നമുക്ക് വിശദീകരിക്കപ്പെട്ടിട്ടില്ല, അത് അറിയില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയാനേ പറ്റൂല. പിന്നെ പല അഭിപ്രായങ്ങൾ പറഞ്ഞുണ്ട്, അഭിപ്രായങ്ങൾ നമുക്ക് അങ്ങനെ പ്രമാണത്തിന്റെ പിൻബലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് സ്വീകരിക്കേണ്ട കാര്യമില്ല. ഇത്ര പഠിക്കുക, സ്വർഗത്തിലെ നാല് നദികൾ ഹദീസിൽ വന്നത് ആ നാല് നദികളെ പേര് സെയ്ഹാൻ ജെയ്ഹാൻ അൽഫുറാത് അന്നീൽ. ഈ നാല് നദികളുടെ പേര് ഇതാണ് ഖുർആൻ ഇങ്ങനെ പറയുന്ന അൻഹാർ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഈ നാല് നഹറുകളാണ് അൻഹാറുകളാണ് സെയ്ഹാൻ ജെയ്ഹാൻ അൽഫുറാത് അന്നീൽ നാലെണ്ണം. പിന്നെ ഖുർആനിൽ ആ നദികളുടെ വിശേഷണമാണ് ഈ പറഞ്ഞത്. ഏതൊക്കെയാണ്? ഒന്ന് ലബന്, രണ്ട് ഖംറ്, മൂന്ന് മാഹ്, പിന്നെ അസൽ. നാലെണ്ണം മാഹ്, ലബന്, ഖംറ്, അസൽ നാലെണ്ണം. ആ നാലെണ്ണം വിശദീകരണം പറഞ്ഞു. മാഹ് ഗൈറു ഹാസിനാണ്, പിന്നെ ലബന യതഗയ്യർ തഅമുഹു ആണ്, പിന്നെ ഖംറ് ലദത്തു ലിശാരിബിനാണ്, അസൽ മുസ്തഫലി. അത് ഖുർആൻ നമുക്ക് കിട്ടി സൂറത്ത് മുഹമ്മദിലെ എത്രാമത്തെ ആയത്താണ്? പതിനഞ്ചാമത്തെ സൂറത്ത് മുഹമ്മദിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ കൃത്യമായി നമ്മൾ പഠിച്ച കാണാതെ പഠിച്ച നാല് കാര്യങ്ങളും ആ അൻഹാറിനെ സംബന്ധിച്ച് സൂറത്ത് മുഹമ്മദിൽ പറയും. ശരി, അപ്പൊ ഇനി നമുക്ക് നമ്മൾ ആയത്തിലേക്ക് വരാം. നമ്മുടെ
ഇവിടെ ഓതുമ്പോ ശ്രദ്ധിക്കേണ്ടത് നൂറിൻ എന്ന തൻവീന് ശേഷം, നൂറിൻ എന്ന തൻവീന് ശേഷം മീമാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? മീമിലേക്ക് ഇദ്രാം ചെയ്യണം. മീമിലേക്ക് നൂറിൻ എന്ന് പറയാൻ പാടില്ല. നൂറൻ, നൂറിൻ, നൂറുൻ, ആ തൻവീന്റെ നൂറ് ഇവിടെ വരാൻ പാടില്ല. ഇത് ഒന്ന് പറഞ്ഞാൽ മതി, മറ്റേ മീമിലേക്ക് ഇദ്രാം ചെയ്യാം, എന്നിട്ട് കുന്നത്ത് കൊടുക്കാം. പിന്നെ സാക്കിന നൂറുണ്ട്, ശേഷം റോ ആണ്. അപ്പൊ ഈ റോയിലേക്ക് നൂനിന് ഇദ്ദാം ചെയ്യണം, പക്ഷെ കുന്നത്ത് കൊടുക്കാൻ പാടില്ല, മണിക്കാൻ പാടില്ല. കാരണം റോ ആണ്, റോയിൽ ലാമിന് മണിക്കാൻ പാടില്ല. ശരിക്കും വായിക്കുമ്പോ മിൻ റബ്ബി, റബ്ബിയിലാണ് വഖഫ് ചെയ്യുമ്പോ റബ്ബി ഈ ഹാ പറയാൻ പാടില്ല, ഇവിടെ നിർത്തുമ്പോ. അപ്പൊ ഇവിടെ ഇവിടെ ഉന്നത്ത് പാടില്ല, മണിക്കാൻ പാടില്ല. നൂനിനെ ചേർക്കണം, ഇദ്ദാം ചെയ്യണം, പക്ഷെ മണിക്കരുത്. നൂറിൻ എന്നുള്ളടുത്ത് തൻവീന നീമിലേക്ക് ഇദ്ദാം ചെയ്യണം. ഫഹുവ അലാ നൂരിൻ മിർ റബ്ബി, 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 ഫഹുവ അലാ അപ്പോൾ
ഒന്ന് നോക്കുമ്പോഴും ശ്രദ്ധിക്കാം. അഫമൻ എന്ന വാക്ക്, അഫമൻ എന്ന് ഒരായത്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരുപാട് ആയത്ത് കൂടാൻ അങ്ങനെ ഉണ്ട്. ഇനി നമുക്ക് ഇൻഷാല്ലാ ഈ സൂറത്ത് തന്നെ ഇനിയും വരുന്നുണ്ട് ഈ അഫമൻ. ഇതൊരു പിന്നെ മുഖാറന എന്നാ പറയാ, മുഖാറന എന്ന് പറഞ്ഞാൽ താരതമ്യം, താരതമ്യം ചെയ്യുക. ഒരു പിന്നെ ഒരാളെ വേറൊരാളുമായി താരതമ്യം ചെയ്ത് പറയാം, അതിന് മുഖാറന എന്ന് പറയാം. അതിന് ഉപയോഗിക്കുന്ന വാക്കാണ് അം, അതേപോലെ അഫമൻ എന്ന വാക്കൊക്കെ. അഫമൻ എന്ന് പറഞ്ഞാൽ ആ പ്ലസ് ഫാ പ്ലസ് മൻ, ഇതാണ് അഫമൻ. അഫമെന്ന് ഒറ്റ വാക്കല്ല, മൂന്നെണ്ണം കൂടി ചേർന്ന്. ആ എന്ന് പറഞ്ഞാൽ ആണോ, ഹൽ എന്ന അർത്ഥത്തിൽ വരുന്ന വാക്കാണ്. ഹൽ ആണോ, ഒരു ചോദ്യചിഹ്നമാണ്. ആ ആണോ, ഫ അപ്പോൾ, മൻ യാതൊരുവൻ, ഒരാൾ. അഫമൻ അപ്പോൾ യാതൊരുവനാണോ. ഇനി അയാളെ പറ്റി പറയാൻ പോണ്. എന്നിട്ട് ഈ ആയത്തിന്റെ രണ്ടാമത്തെ ബാക്കിയില് വേറൊരാളെ പറ്റി പറയണ്ടേ, എന്നിട്ട് ഇവർ രണ്ടുപേരും ഒരുപോലെയാകുമോ എന്നാ ചോദിക്കണേ. ഇപ്പൊ ഖുർആൻ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. രാവും പകലും ഒരേപോലെയാണോ, ഇരുട്ടും വെളിച്ചും ഒരുപോലെയാണോ, കണ്ണ് കാണുന്നവനും കാണാത്തവനും ഒരുപോലെയാണോ എന്നൊക്കെ ചോദിച്ച കുറെ ചോദ്യങ്ങൾ ഖുർആനുണ്ട്. അതേപോലെ അല്ലാഹു തആല രണ്ട് വിഭാഗം ആളുകളെ സംബന്ധിച്ച് പറയണം. എന്നിട്ട് ഇത് പറഞ്ഞ എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ അത് ഏതിനാണ് പേടുക എന്ന് ചിന്തിക്കാനാണ്. പക്ഷേ നമ്മൾ ഇതിന്റെ പിന്നെ വിശദീകരണം പറയാൻ മനസ്സിലാവും. ഈ ആയത്തിന്റെ ഒരു ഭാഗമാണിത്. ഇനി രണ്ടാമത്തെ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ പെടുവെന്നുള്ളത് നമുക്ക് നോക്കാൻ ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ജീവിതവും പിന്നെ ഇതും വെച്ചൊന്ന് പരിശോധിക്കാനുള്ളത് പറയുന്നത് ഖുർആനാണ്. ഖുർആൻ തന്നെ അതാണല്ലോ, ഖുർആൻ നമ്മുടെ ഇമാമാണ്. നമുക്ക് ഖുർആനെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ജീവിതം എങ്ങനെയെന്ന് പരിശോധിക്കാനാണ്. ഏറെക്കുറെ നമുക്ക് പെടുന്ന ഉത്തരം കിട്ടും. ആ ഉത്തരം എന്താണെന്ന് വെച്ചാല് ഞാനേതായാലും ഇനിയിപ്പം അങ്ങനൊന്നും ആവുക വിചാരിച്ചിട്ട് പൂജ്യമായി ജീവിക്കാനല്ല, മറിച്ച് എന്താണ് നമുക്ക് ഒരു മാറ്റം ജീവിതത്തിൽ വരണം അതിനാണ്. ശരി, അഫമൻ അപ്പോൾ യാതൊരുവനാണോ. അഫമൻ എന്ന് പറഞ്ഞാല് അപ്പോൾ എന്ന് പറഞ്ഞാൽ വിശാലത നൽകി. വിശാലത നൽകി ആരാണ് വിശാലത നൽകിയത്? അല്ലാഹു. ശറഹ അല്ലാഹു എന്തിന് വിശാലത നൽകി? സദ്റഹു. എന്താണ് സദ്ർ? സദ്ർ ആ ഹൃദയം. സദ്ർ എന്ന നെഞ്ചാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, കൽബാണ് ഹൃദയം. സദ്റഹു അവന്റെ ഹൃദയത്തിന്, അവന്റെ ഹൃദയത്തിന്, ഹൂനറ അവന്റെ, അവന്റെ ഹൃദയത്തിന് അല്ലാഹു വിശാലത നൽകി. എന്തിലേക്ക്? ലിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക്. അപ്പൊ ഇസ്ലാം കൊണ്ട് ഒരാളുടെ ഹൃദയത്തിന് അല്ലാഹു വിശാലത നൽകിയാൽ ഇസ്ലാമിന്റെ ശരിയായ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു ഹൃദയം അല്ലാഹു ഒരാൾക്ക് നൽകിയാൽ, അതിനാ ഹൃദയം നൽകി എന്നതിന് ഹൃദയം വിശാലം നൽകി എന്നുള്ള പറഞ്ഞത്. ഫ അപ്പോൾ ഹുവ അവൻ, അപ്പോൾ നോക്ക, ഫ അപ്പോൾ ഹുവ അവൻ അലാനൂരിൻ പ്രകാശത്തിലാണ്. അലാനൂരിൻ, നൂർ എന്താണ്? പ്രകാശം. പ്രകാശത്തിലാണ്. മിൻ റബ്ബിഹി, അവന്റെ റബ്ബിൽ നിന്നുള്ള, മിൻറയിൽ നിന്ന്, അതാണ് മിൻ. മിൻ റബ്ബിഹി, അവന്റെ റബ്ബിൽ നിന്നുള്ള പ്രകാശത്തിലാകുന്നു. എന്താണ് ആ പറഞ്ഞത് നമുക്ക് പറയാൻ പോകുന്നത്? ഫഹുവ അപ്പോൾ അവൻ, അലാനൂരിൻ മിൻ റബ്ബിഹി, അവന്റെ റബ്ബിൽ നിന്നുള്ള പ്രകാശത്തിലാകുന്നു. അപ്പൊ എങ്ങനെ അർത്ഥം പറയാം? അഫമൻ അപ്പോൾ യാതൊരുവനാണോ. അല്ലാഹു വിശാലത നൽകി, സദ്റഹു അവന്റെ ഹൃദയത്തിന്, ഇസ്ലാം ഇസ്ലാമിലേക്ക്. ഫഹുവ അപ്പോൾ അവൻ, അലാനൂരിൻ മിൻ റബ്ബിഹി, അവന്റെ റബ്ബിൽ നിന്നുള്ള പ്രകാശത്തിലാകും. അതാണ് ഒരാൾ. ഇനി
രണ്ടാമത്തെ വ്യക്തി ഇതിന്റെ ഭാഗ്യം. പക്ഷേ ഒരാൾക്ക് അള്ളാഹു ഇസ്ലാമിലേക്ക് ഹൃദയവിശാലത നൽകുകയും അങ്ങനെ അയാൾ അങ്ങനെ നൽകുന്നതോടുകൂടി അയാൾ എന്തിനായി? തന്റെ റബ്ബിൽ നിന്നുള്ള പ്രകാശത്തിലായി. അങ്ങനെയുള്ള ഒരാളും ഇനി രണ്ടാമത്തെ ഒരാളും അവർ രണ്ടുപേരും ഒരുപോലെയാണോ എന്ന് ചോദിക്കാതെ ഈ ചോദ്യചിഹ്നമാണ് ഈ കിടക്കുന്നത്. ആ പക്ഷേ അത് ഇനി അടുത്ത വാക്യം കൂടി വരുമ്പോഴാണ് ആ എന്നത് ചോദ്യചിഹ്നമായിട്ട് മാറുന്നത്. മനസ്സിലാണ്? പറഞ്ഞ് പറഞ്ഞ അഫമൻ അഫമൻ, അപ്പോൾ റബ്ബിന്റെ പ്രകാശത്തിലാവുകയും ചെയ്തു. അങ്ങനെയുള്ള യാതൊരുവനാണോ? ബാക്കി അതിന്റെ നമുക്ക് ബാക്കി പൂർണ്ണ ബാക്കി പഠിക്കുമ്പോഴാണ്. അപ്പൊ ഇതിവിടെ നിന്നിട്ട് ഈ എന്താണ് അള്ളാഹു ഈ പറഞ്ഞ ഈ കാര്യം, ഇതാണ് ഒരു വിഭാഗം. ഇസ്ലാമിലേക്ക് ഉള്ള ഹൃദയത്തിന് വിശാലം നൽകിയിട്ട് ആ ഒരു പ്രകാശത്തിലായിട്ട് അങ്ങനെ ജീവിക്കുക, അത് ആരാണ്? പിന്നെ സൂറത്ത് അർത്ഥം നമുക്ക് ഒരുമിച്ച് നടത്താം, മറ്റേ അതിന്റെ ഭാഗ്യങ്ങൾ പഠിച്ച് ഒരുമിച്ച് ചെയ്യാം. സൂറത്ത് അൻആം വായിക്കാം. സൂറത്ത് അൻആം ആറാമത്തെ അധ്യായം ഒന്ന് രണ്ട് അഞ്ച് കണ്ട എന്താണ്? ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്രഹ് സദ്റഹു ലിൽ ഇസ്ലാം. ബാക്കി അടുത്ത നമ്മളെ മഞ്ഞ് പഠിക്കാളിൻ്റെ വാക്യാണ്, അത്രയും നോക്കാം. ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു, ഒരാളെ അള്ളാഹു നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചാൽ, ഫമൻ യുരിദില്ല, അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചു ഒരാളെ വിഷയത്തിൽ, അൻ യഹ്ദിയഹു, അവനെ എന്ത് ചെയ്യണം? ഹിദായത്തിലേക്ക് കൊണ്ടുവരണം. ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്ന എന്തർത്ഥം? ഹിദായത്താണ് ആ നിർവാഹം എടുക്കുള്ള വഴിയാണ്. ആ അങ്ങനെ ഒരാളെ അള്ളാഹു തല സ്വർഗത്തിലേക്ക് എത്തിക്കണം എന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു എന്താ ചെയ്യുക? യശ്റഹ് വിശാലമാക്കും, സദ്റഹു അവൻ്റെ ഹൃദയത്തെ, ലിൽ ഇസ്ലാം ഇസ്ലാമിലേക്ക്. കണ്ടോ, അള്ളാഹു ഒരാളെ സ്വർഗത്തിലേക്ക് എത്തിക്കണം എന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു എന്താ ചെയ്യുക? ഇസ്ലാമിനെ അവൻ്റെ ഹൃദയത്തിലേക്ക്, ഇസ്ലാം കൊണ്ട് വിശാലത നൽകും. ഇനി ഓരോന്ന് പറയാം. അപ്പം എങ്ങനെയാണ് ഇത് എവിടേക്ക് എത്തുന്നൊക്കെ പറഞ്ഞുതരാം. ഇനി അടുത്തത്, പിന്നെ ചില ആളുകൾക്ക് കുഫറിലേക്ക് അള്ളാഹു വിശാലത നൽകും, കുഫറിലേക്ക്. അത് അടുത്ത നമ്മൾ അടുത്ത ഭാഗം പഠിക്കുമ്പോൾ പഠിക്കാറുണ്ട്. നിൽക്കട്ടെ, നമ്മൾ സാധാരണ കേൾക്കുന്ന നമുക്ക് മനഃപ്പാടമുള്ള രണ്ടായത്തുണ്ട്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്ത് എടുത്തു പറയുന്നുണ്ട്. ഏതാ? നബിക്ക് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയൊരു നിഅമത്ത് ഒരു ചെറിയ സൂറത്തിൽ എടുത്തു പറയുന്നുണ്ട്. നബിനോട് ചോദിക്കുന്നുണ്ട്, തന്നില്ലയോ എന്ന്. അല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്? ആ ഹൃദയത്തിന് വിശാലത തന്നില്ലയോ എന്ന് ചോദിക്കുന്ന സൂറത്തിലേ, അലം നഷ്റഹ് ലക സദ്റക്, അലം നഷ്റഹ് ലക സദ്റക്. കണ്ടോ, സുഹൃത്ത് തുടങ്ങണേനങ്ങനെ
വവലായന അങ്ക എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ചു, എല്ലാ ഭാരവും ഇറങ്ങും. ഇസ്ലാമിലേക്ക് ഹൃദയത്തിന് വിശാലത കിട്ടിയാൽ എല്ലാ ഭാരവും പോവും. അതെങ്ങനെയെന്നുള്ളത് എന്താണ് ആ പറഞ്ഞെന്നുള്ളത് ഇനി വരാൻ പോകുന്നുണ്ട്, ആർക്കാണ് കിട്ടുക എന്നുള്ളത്. അലം നശ്റഹ് ലക സദ്റക, ശറഹല്ലാഹു സദ്റഹു. ഖുർആനിൽ ഏറ്റവും കൂടുതൽ തവണ പേരെടുത്ത് പറഞ്ഞ നബി ആരാ? മൂസാ നബി. മൂസാ നബി അല്ലാഹുവിനോട് കാര്യമായി ചോദിച്ചു വാങ്ങിയൊരു കാര്യമുണ്ട്, ഏതാണ്? റബ്ബി ഇശ്റഹ്ലി, റബ്ബി എന്റെ നാഥ ഇശ്റഹ്ലി സ്വദിരി, കണ്ടാ ഇശ്റഹ്ലി സ്വദിരി, എന്റെ ഹൃദയത്തിന് വിശാലത കൊണ്ടപടച്ചോനെ. മനസ്സിലായില്ല? അപ്പൊ നിസ്സാരമായ കാര്യമല്ല. ഒരാൾ അല്ല സ്വർഗത്തിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചാൽ അല്ല ഹൃദയത്തിന് വിശാലത കൊടുക്കും. അപ്പൊ ആ വിശാലത എങ്ങനെയാണ്? ആ വിശാലത കിട്ടിയാൽ ആയത്ത് ബാക്കി ബഹുല ഗുലിഷയും കതീർന്ന അവിടെയാണ്. അപ്പൊ ഹൃദയത്തിന് വിശാലത കിട്ടുക എന്ന് പറഞ്ഞാല് നല്ല പോലീസുകാരെ പോലീസാകാൻ വേണ്ടിയിട്ട് നെഞ്ഞിങ്ങനെ അളക്കുമ്പോ നമ്മളെ ചെസ്റ്റ് ഇത്ര മീറ്റർ ഉണ്ടെന്നുള്ള ആ വിശാലതല്ല. പിന്നെന്താണ്? ഇസ്ലാമിലേക്ക് ഹൃദയത്തെ വിശാലമാക്കി എന്ന് പറഞ്ഞാൽ അവന് ആ നൂറ് കിട്ടിയതാണ്, തന്റെ റബ്ബിൽ നിന്നുള്ള നൂറ് കിട്ടി. ആ നൂറ് കിട്ടുന്നവനാണ് അവന്റെ ഹൃദയമാണ് വിശാലത. മനസ്സിലെ പറഞ്ഞേ. ഇനി ആ റബ്ബിൽ നിന്നുള്ള നൂറ് ഏതാ? ആ ശരി, ഒന്ന്, പിന്നെ സൂറത്ത് അൻആമിലെ തന്നെ 122 ആയത്ത് മറിക്കാം. 122 നമ്മൾ നേരത്തെ വായിച്ച ആയത്തിന് നേരെ മേലെ അവമങ്കാന മൈത്തൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറ യംശി ബിഹി ഫിന്നാസ് കമ മസലുഹു ഫിൽ ളുലുമാത്തി ലൈസ ബിഖാരിജിൻ മിൻഹ. എന്താ അള്ളാഹ് പറഞ്ഞ അറിയോ? ഇരുട്ടിൽ നിന്ന് പുറത്ത് കടക്കാനാവാതെ ഇരുട്ടിൽ തന്നെ കുടുങ്ങിപ്പോയ ഒരാളും ഒരു പ്രകാശം എപ്പോഴും ഉണ്ടായി ആ പ്രകാശത്തിന്റെ പിന്നാലെ നടക്കുന്ന ഒരാളും ഒരുപോലെയാണോ? ഫജഅൽനാ ലഹു നൂറ യംശി ബിഹി ഫിന്നാസി, മനുഷ്യർക്കിടയിൽ ജനങ്ങൾക്കിടയിൽ ഒരു പ്രകാശത്തിന്റെ പിന്നാലെ നടക്കുന്ന ഒരാൾ. ജനങ്ങളൊക്കെ നടക്കണ പോലെയല്ല, ജനങ്ങൾക്കിടയിൽ അവൻ ജീവിക്കുന്നുണ്ട്, പക്ഷെ ആ ജീവിതം അവൻ്റെ മുന്നിൽ ഒരു പ്രകാശമുണ്ട്, ഒരു നൂറുണ്ട്. അങ്ങനെ നടക്കുന്ന ഒരാളും ദുലുമാത്തിൽ തന്നെ പെട്ട് അന്ധകാരത്തിൽ തന്നെ വെറും തിന്മകളും നീചകൃത്യങ്ങളും തോന്നിയാസങ്ങളും ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ നടക്കുമ്പം അതിൻ്റെ ഉള്ളിൽപ്പെട്ട് അതിൽ നിന്ന് കൈച്ചിലാകാൻ പറ്റാതെ, അതാണ് ലൈസ ബിഖാരിജ് മിൻഹ, അതിന് പുറത്ത് കടക്കാൻ കഴിയാതെ അതിൽ തന്നെ പെട്ട് നടക്കുന്ന ഒരാളും ഒരുപോലെയാണോ എന്ന്. അപ്പൊ എന്ത് വേണം? ളുലുമാത്തിൽ നിന്ന് എന്താ നമ്മളെ ചുറ്റുപാടുള്ളത്? ളുലുമാത്താണ്. ളുലുമാത്ത് അന്ധകാരങ്ങൾ. എന്താണ് അന്ധകാരങ്ങൾ എന്ന് പറഞ്ഞാൽ? എന്താ തിന്മകളാണ്, തോന്നിയവാസങ്ങളാണ്, അധർമ്മങ്ങളാണ് അന്ധകാരങ്ങൾ. അതിൽ നിന്ന് എന്ത് ചെയ്യണം? പുറത്ത് കടക്കണം. നാട്ടിലുള്ള ആൾക്കാരൊക്കെ ജീവിക്കണ പോലെ ജീവിക്കേണ്ടവരല്ല നമ്മൾ. എന്ത് ചെയ്യണം? അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായൊരു ജീവിതമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. പുറത്ത് കടക്കാൻ കഴിയാതെ ഇങ്ങനെ കുടുങ്ങി തിരിയുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. പുറത്തേക്ക് കടക്കണം. അപ്പൊ എന്താണ് ഈ നൂറ്? എന്താണ് ളുലുമാത്ത്? ളുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് പുറത്ത് കടക്കാൻ അള്ളാഹു തന്ന നൂറ് ഏതാ? ആ അത് പിന്നെ അത് മാത്രം നമ്മൾ പറയണ്ട, മറച്ചോളി. ഞാൻ പറ ആയത്ത് എഴുതിയിട്ട് മറച്ചോളി. 2:257 2:257 അൽബക്കറയിൽ
കത്തിൽ കുസി കഴിഞ്ഞിട്ട് അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാത്തി ഇലൻ നൂർ വല്ലദീന കഫറു ഔലിയാഹുമു ത്താഗൂത് യുഖ്രിജൂനഹും മിനൻ നൂരി ഇലൽ ളുലുമാത്തി ഉലായിക അസ്ഹാബുൻ നാരി ഹും ഫിയാ ഖാലിദൂൻ. ആയത്തിന്റെ അർത്ഥമാണ്, നമുക്ക് വേറെ കുറച്ച് ആയത്ത് മറിക്കാണ്ട് സ്പീഡിൽ പറഞ്ഞു പോവാ, ശ്രദ്ധിച്ചാൽ മതി. അല്ലാഹുവാണ് വിശ്വാസികളുടെ മിത്രം. അള്ളാഹു ഉദ്ദേശിക്കുന്നത് ളുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാനാണ്. എന്നാൽ അവിശ്വാസികളായ ഒരു സമൂഹം എന്നും എന്താണ്ടാവുക, നൂറിൽ നിന്ന് ജനങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുപോകും, ളുലുമാത്തിലേക്ക് കൊണ്ടുപോവുക ചെയ്യുക. അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്താണ്, ളുലുമാത്തിൽ നിന്ന് ജനങ്ങളെ നൂറിലേക്ക് കൊണ്ടുവരാനാണ്. ശരി, അപ്പം പിന്നെ ഏതാണ് ആ നൂറ്? മായിദ മറിക്കുക, അഞ്ചാമത്തെ അധ്യായം. മായിദയിലെ 15-ാമത്തെ ആയത്ത്. ആ യുബയ്യിനു ലക്കും കസീറ മിമ്മ കുന്തും തുഖ്ഫൂന മിനൽ കിതാബി വയഅഫു അൻ കസീർ ഖദ് ജാഅകും. കണ്ടില്ലേ, ഖദ് ജാഅക്കും, നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു. മിനല്ലാഹി, അല്ലാഹുവിൽ നിന്ന് എന്ത്? നൂറുൻ വ കിതാബുൻ മുബീനൻ, വ്യക്തമായ കിതാബും നൂറും. ഏതാണ്? ഖുർആനാണ്. മനസ്സിലായില്ലേ? അപ്പം ഫഹു അലാ നൂരിൻ മിർ റബ്ബി, അപ്പം ഹൃദയ വിശാലത ആർക്കാ കിട്ടുക? ഖുർആനാകുന്ന നൂറ് അത് ആർക്ക് കിട്ടിയോ അവനാണ് കിട്ടുക. ശരി, അടുത്തത് വേഗം വേഗം നോക്കാം. 14:1 സൂറത്ത് ഇബ്രാഹിം, 14-ാമത്തെ സൂറത്ത്. അലിഫ് ലാം റ, കിതാബൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ. കണ്ട, കിതാബ്, നീ കിതാബ് ഖുർആൻ. അൻസൽനാഹു ഇലൈക, നിനക്ക് ഇറക്കി ഖുർആൻ, ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ, അന്ധകാരങ്ങളിൽ നിന്ന് ജനങ്ങളെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാനാണ്. ഫഹു അലാ നൂരിൻ മിർ റബ്ബി. ശരി, ഇനി ഇതിലെ പിന്നെ 5-ാമത്തെ ആയത്ത് നോക്കി. വലക്കദ് അർസൽന മൂസാ ബി ആയാതിന അൻ അഖ്രിജ ഖൗമക മിനൽ ളുലുമാത്തി ഇലന്നൂർ വദക്കിറുഹും ബി അയ്യാമില്ലാ ഇന്ന ഫീ ദാലിക ലആയാതിൽ ലികുല്ലി സബ്ബാരിൻ ശക്കൂർ. മുൻ വേദ, ഖുർആനിന്റെ മുമ്പുള്ള വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥവും എന്താണ്? ളുലുമാത്തിൽ നിന്ന് ഉണ്ടോ? ആ ഇനി പിന്നെ 4:124 സൂറത്ത് നിസായിലെ 174 1-7-4 പറഞ്ഞാല് മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഏ ജനങ്ങളെ, ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു, ബുർഹാനം മിർ റബ്ബിക്കും, നിങ്ങൾ റബ്ബിൽ നിന്നുള്ള ബുർഹാൻ, വാൻസല്ലാ ഇലേക്കും, നിങ്ങൾക്കിതാ നാം ഇറക്കിയിരിക്കുന്നു, നൂറം മുബീന, വ്യക്തമായ പ്രകാശം. അത് കിതാബ് മുബീനാണ്, നൂറ് മുബീൻ, വ്യക്തമായ പ്രകാശം. പിന്നെ മേലെ പറഞ്ഞ എന്താണ്? ഖദ് ജാഅകും ബുർഹാനുൻ മിർ റബ്ബിക്കും. ബുർഹാനുൻ, അത് ഖുർആന്റെ വേറൊരു പേര്. എന്താ ബുർഹാൻ എന്ന് പറഞ്ഞാല്? ബുർഹാൻ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞതാണ്, ബുർഹാൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാൻ. അതായത് ഒരു പിന്നെ ഒരു അരിയൊക്കെ പൊടിക്കുന്ന ഒരു മില്ല്, ഈ അരിയൊക്കെ പൊടിക്കുന്ന മില്ലുണ്ടല്ലോ, പൊടിമില്ല്, അത്ര മില്ലിലൊക്കെ ചെറുപ്പത്തിൽ ആരെങ്കിലും പോയിക്കണമെങ്കിൽ ഇങ്ങനെ കാണാം. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഒരു പിന്നെ എന്തെങ്കിലും ഒരു ഓലൻ്റെ അല്ലെങ്കിൽ ഷീറ്റിൻ്റെ ഷെഡ്, അതിലിങ്ങനെ ഒരു ചെറിയ ഒരു ഒരു തോരണ്ടിയായിരിക്കാം, ചെറിയൊരു തോര. അതിലൂടെ ഉച്ച സമയത്ത് എന്ത് ചെയ്യും? വെളിച്ചം വരുമ്പോൾ അവിടെ എന്താണ്ടാകുക? ആ വെളിച്ചം ഇങ്ങനെ വരുന്ന സ്ഥലത്ത് എന്തുണ്ടാവും? പൊടി പറക്കണം കാണാം അല്ലേ, പൊടി ഇങ്ങനെ പറക്കണത് കാണാം. ആ റൂമിൽ അവിടെ മാത്രമാണ് പൊടി? ആ ഹാളിൽ അവിടെ മാത്രമാണോ പൊടി? അല്ല. പിന്നെ എന്താണ് ഈ പൊടി കാണാൻ കാരണം? എന്താ
ഈ വെളിച്ചം, ഈ വെളിച്ചത്തിന് രശ്മിക്ക് അറബി പറഞ്ഞ പേരാ ബുർഹാൻ. ഈ വെളിച്ചത്തിന് അറബി പറഞ്ഞ പേരെന്താണ്? ബുർഹാൻ. അപ്പൊ അല്ലാ ആകാശത്തിന് അടിച്ച ടോർച്ച് വെളിച്ചം ബുർഹാൻ. അത് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിലെ അഴുക്കുകളെ, പൊടിപടലങ്ങളെ വേർതിരിച്ച് കാണിക്കുന്നു. മുസ്ലിം പറഞ്ഞേ, ഭൂമിയിലെ മനുഷ്യർക്കിടയിലുള്ള എല്ലാ തിന്മകളെയും ഈ ബുർഹാനാകുന്ന ഈ പ്രകാശം എന്ത് ചെയ്യാണ്? വേർതിരിച്ച് കാണിച്ചു തരികയാണ്. അതിനാണ് അപ്പൊ ആ രശ്മിക്ക് പറഞ്ഞ പേരാ ബുർഹാൻ. അതാണ് ഖുർആൻ, അതാണ് ഈ ആയത്ത്. പിന്നെ ബുർഹാനും വ കിതാബുൻ, അത് അള്ളാഹു തആല ഇറങ്ങി, ആ പ്രകാശമാണ് ബുർഹാനാണ് അള്ളാഹു നിങ്ങൾക്ക് നൂറും മുബീൻ ഇറക്കി എന്ന് അള്ളാഹു പറഞ്ഞു. ഇനി പിന്നെ 42:52 യാത്തൊക്കെ ശരിക്കും നോട്ട് ചെയ്ത് വെക്കണം. അപ്രകാരം തന്നെ നിനക്ക് നാം നമ്മുടെ കൽപ്പനയാൽ ഒരു ബോധനം നൽകിയിരിക്കുകയാണ്. കാരണം എന്താ? മാ കുന്ത, നിനക്കറിയില്ല. മാ കുന്ത തദരി, നബിനോട് പറയും നീ അറിയുന്നവനായിരുന്നില്ല. മൽ കിതാബ്, കിതാബ് എന്താന്ന് നബിക്ക് അറിയില്ല. വലൽ ഈമാൻ, ഈമാൻ എന്താന്ന് നബിക്ക് അറിയില്ല. അല്ല പറയാണ് കിതാബും ഈമാനും എന്താണ് എന്ന് അറിയാത്തൊരവസ്ഥ ആർക്കുണ്ടായിരുന്നു? നബിക്കുണ്ടായിരുന്നു. വലാക്കിൻ, എന്നാൽ ജഅൽനാഹു, നാം ആക്കി അതിനെ നൂറൻ, ഒരു പ്രകാശമാക്കി. നഹദി ബിഹി മൻ നശാഉ മിൻ ഇബാദിന, നാം ഉദ്ദേശിക്കുന്ന നമ്മുടെ അടിമകൾക്ക്, ആ അടിമകളായ ആളുകൾക്ക് ഹിദായത്ത് നൽകാൻ വേണ്ടി നാം അതിനെ ഒരു പ്രകാശമാക്കി. ഇതിനെ നബിക്ക് കിട്ടുന്ന വഹീനെ, നബിക്ക് കൊടുക്കുന്ന വഹീനെ നാം പ്രകാശമാക്കി. വ ഇന്നക ലതഹദി ഇലാ സിറാത്തി മുസ്തഖീം, അതിലൂടെ നിനക്ക് സിറാത്ത് മുസ്തഖീമിലേക്ക് നാം എന്നെ നയിക്കും. പറഞ്ഞത് മനസ്സിലായില്ലേ? നബിനോട് പറയാണ്, നബിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. നബി ഇങ്ങനെ ഒരു, നബിക്ക് വെറുപ്പായിരുന്നു എല്ലാ കാര്യത്തിലും. അങ്ങനെ നബി അവിടുന്ന് ഇങ്ങനെ ഈ ഇതിലൊക്കെ കണ്ട് മടുത്തിട്ട്, ഈ വ്യഭിചാരം തോന്നിയാസവും ഒക്കെ കണ്ട് മടുത്തിട്ട് നബി എന്ത് ചെയ്യാണ്? ഈ നബിക്കത് പിന്നെ ആകെ മനസ്സിന് വിഷമം ഉണ്ടായിട്ട് ആ ജബലനൂർ കയറുകയാണ്. ജബലനൂർ കയറിയിട്ട് അതിൻ്റെ മേലെ ആ ഗുഹ കണ്ട ആൾക്കാർക്ക് അറിയാം. അതിനെ മേലെ കയറിയിട്ട് പിന്നെ എന്ത് ചെയ്യാണ്? അതിൻ്റെ ആ ഗുഹയിൽ പോയി നബി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക ചെയ്യാം. വെറുതെ അങ്ങനെ പോയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, ഇത് കാണാൻ മടുത്തിട്ട്. അവിടെയാണ് നബിക്ക് കിതാബും അറിയില്ല, ഇമാനും അറിയില്ല, ഒന്നും അറിയില്ല. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ തിരുമകളോട് അദ്ദേഹത്തിന് വെറുപ്പ് ചെറുപ്പത്തിലുണ്ടായി. അള്ളാഹു ഒരു വഹി കൊടുക്കുകയാണ്, ആ വഹീനെ അള്ള എന്താക്കി? നൂറാക്കി. അതാണ് ഈ ആയത്ത്. അള്ളാഹു തആല എന്താക്കി? ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ എന്ന് പറഞ്ഞില്ലേ, അതാണ് ആ ബോധനം. എന്നിട്ട് ആ വഹീനെ നാം എന്താക്കി? നൂറൻ നഹദി ബിഹിം മൻ നശാഉ മിൻ ഇബാദിന, അത് എല്ലാവർക്കും കിട്ടൂല, അള്ളാഹു തിരഞ്ഞെടുത്ത അടിമകൾക്കാണ്. നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകുപ്പുണ്ടെന്നാ പറഞ്ഞത്, എല്ലാവർക്കും കിട്ടൂല, അള്ളാഹു കുറച്ച് ആൾക്കാരെ അത് സെലക്ട് ചെയ്യും. ആ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് ഇത് കൊടുക്കുള്ളൂ. ആ നൂറിലൂടെ അള്ളാഹു എന്ത് ചെയ്യും? ഹിദായത്തിലേക്ക്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി കാണിക്കും. അതാണ് നൂറൻ നഹദി ബിഹി മൻ നശാഉ മിൻ ഇബാദിന. അതാണ് അഫമൻ ഷറഹല്ലാഹു സദ്റഹു ലിസ്ലാം ഫഹുവ അലാ നൂരിൻ മിർ റബ്ബിഹി എന്ന് പറഞ്ഞത്. ശരി, ഇനി തൗറാത്ത് നിങ്ങൾ നമ്പർ എഴുതിയാൽ മതി, പിന്നെ മറിച്ചാൽ മതി. 5:44 5:46 6:91 ഈ ആയത്തൊക്കെ എന്താ അറിയോ? മുൻ വേദഗ്രന്ഥങ്ങളൊക്കെ എല്ലാ കാലത്തും മനുഷ്യന്മാർക്കാണ് അതിൻ്റെ ആവശ്യം. മനുഷ്യരിലേക്ക് അള്ള കൊടുത്ത എല്ലാ വേദഗ്രന്ഥങ്ങളും എന്താണ്? നൂറാണ്. തൗറാത്തിനെ പറ്റി അള്ള പറഞ്ഞ ആയത്ത ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അത് മറച്ചു നോക്കണം. തൗറാത്തിനെ പറ്റി അള്ള പറയാണ് നൂറാണെന്ന്. ഇഞ്ചിലിനെ പറ്റി അള്ള പറയാണത് എന്താണ്? നൂറും കിതാബ് മുബീന്നാണ് പറഞ്ഞത്. അതൊക്കെ ആ വേദഗ്രന്ഥങ്ങളൊക്കെ എന്താണ്? പ്രകാശമാണ്.
ഇനി യുരീദൂന ഐ യുത്ഫിഉ നൂറല്ലാ, അത് ആ നൂറ് ഏതാണ്? ഇസ്ലാമാണ്. അതിനെ കെടുത്താൻ വേണ്ടി ആളുകൾ ഇസ്ലാമിനെതിരിൽ പല തന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടിരിക്കും. ഇസ്ലാമിനെതിരിൽ അവർ പിന്നെ അനാവശ്യമായ കാര്യങ്ങൾ ഇസ്ലാമിനെ പറ്റി പ്രചരിപ്പിക്കും, ഇസ്ലാമിനെ അനാവശ്യമായി വിമർശിച്ചുകൊണ്ടിരിക്കും, ഇസ്ലാമിനെ ഇകയ്ത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അല്ലാ പറഞ്ഞു, അല്ലാഹു മുത്തിമു നൂരി, അല്ലാ ആ പ്രകാശം പൂർത്തിയാക്കാൻ ചെയ്യും. ആരെക്കൊണ്ടും അങ്ങനെ എന്ത് ചെയ്യാൻ കഴിയില്ല, കെടുത്താൻ കഴിയുന്ന സംഗതിയല്ല എന്നർത്ഥം. ഇനി പിന്നെ അത് ആ ആയത്ത് എഴുതിക്കോളും, 9:32 ഞാൻ ആ പറഞ്ഞ ആയത്ത്, 9:32 പിന്നെ 7:157 മറിക്കണ്ടെങ്കിൽ കേട്ടാ മതി. 7:157 പിന്നെ തൗറാത്ത്, ഇഞ്ചീൽ, ഖുർആന് തുടങ്ങിയുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളെ പറ്റി ആയത്തുണ്ട്. എന്നിട്ട് അവസാനം അല്ല പറയാണ്, വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅഹു, വത്തബഉൻ നൂറ, ഈ പ്രകാശത്തെ ഇത്തിബായി ചെയ്തവർ, അല്ലദീ ഉൻസില മഅഹു, പ്രവാചകന്റെ കൂടെ അവതരിപ്പിക്കപ്പെട്ട ഈ നൂറിനെ ഇത്തിബായി ചെയ്യാം, ഏതാണ്? ഖുർആനെ. അതിന് ഇത്തിബായി ചെയ്താൽ ഉലായിക്കഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ചവർ. അതാണ് ആയത്. ഇനി 13:16 അത് ലുലുമാത്തും നൂറും ഒരിക്കലും സമമല്ല എന്ന് പറഞ്ഞ ആയത്താണ്. 24:35 24:35 അത് സൂറത്ത് നൂറാണ് കേട്ടാ, സൂറത്ത് നൂറ്. അതിന് പ്രത്യേകത ഉണ്ട്, അത് പരമാവധി മറച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ 35-ാമത്തെ ആയത്ത് അള്ളാഹു പറയണത്, അള്ളാഹു തആല അവൻ യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു ആ നൂറ് കൊടുക്കുള്ളൂ എന്നാ പറഞ്ഞത്. മനസ്സിലേ? ആ നൂറ് ഏതാണ്? ഖുർആനാണ്. അതിനെ പിൻപറ്റി അത് പഠിക്കാനൊക്കെ ഉള്ള മനസ്സും അത് പഠിക്കാനുള്ള ആഗ്രഹവും ഒക്കെ സത്യസന്ധമായി ഉള്ള ആളുകൾക്കാണ് അള്ളാഹു തആല എന്ത് ചെയ്യുക, ഹിദായത്ത് കൊടുക്കുക. ഇനി ഇതേ സൂറത്തില് 40-ാമത്തെ ആയത്തും മറിക്കണം, നിങ്ങൾ മറിച്ച് പിന്നെ മറിച്ചാൽ മതി, എഴുതി വെക്കണം. അതിൽ അല്ലാഹു പറഞ്ഞ എന്താ വെച്ചാല്, വമൻ യജ്അലില്ലാഹു ലഹു നൂറൻ, ശരിക്കും ആദ്യം ശ്രദ്ധിക്കുക, 40, വമൻ യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ, ആദ്യം ശരിക്കും ശ്രദ്ധിക്കാന്ന് അർത്ഥം മനസ്സിലാവും. വമൻ യജ്അലില്ലാഹു ലഹു നൂറൻ, അള്ളാഹുവിന്റെ നൂറ് ഒരാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ഫമാ ലഹു മിൻ നൂർ, പിന്നെ ഓന് വേറൊരു നൂറും കിട്ടാനില്ല. അള്ളാഹു നൽകുന്ന ഈ പ്രകാശം ഒരാൾക്ക് തടയപ്പെട്ടാൽ, ആ നൂറ് ഏതാണ്? ഖുർആനാണ്. അത് തടയപ്പെട്ടാൽ പിന്നെ അവന് വേറെ ഒരു നൂറും കിട്ടാനില്ല എന്ന് ഖുർആനായിട്ട് മാറ്റി വെച്ചിട്ട് ആ സ്ഥാനത്ത് പിന്നെ ഏത് കിതാബ് എടുത്തിട്ടും കാര്യമില്ല എന്നാണ്. ഖുർആനിന് പകരം ഒരു ഏടുമില്ല, ഒരു സബീന കിതാബും ഇല്ല, ഒരു മാലില്ല, ഒരു മൗലൂദും ഇല്ല. മനസ്സിലെ? ഖുർആനാകുന്ന പ്രകാശം ഒരാൾക്ക് തടയപ്പെട്ടാൽ മറ്റൊരു പ്രകാശവും അവനില്ലാന്ന്. അതാണ് ഈ ആയത്ത്. വമല്ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാലഹു മിൻ നൂർ, അള്ളാഹുവിന്റെ നൂറ് ഒരാൾക്ക് തടയപ്പെട്ടാൽ അവന് പകരമായി വേറെ ഒരു പ്രകാശവും അവന് ലഭിക്കുകയില്ല. പിന്നെ ഇനി നമുക്ക് സൂറത്ത്, നമ്മളെ പഠിക്കുന്ന സൂറത്തില് 39-ാമത്തെ സൂറത്തിൽ 69-ാമത്തെ ആയത്ത് വരാനുണ്ട്. 69-ാമത്തെ ആയത്ത് ഇൻഷാ നമുക്ക് പഠിക്കാനുള്ള ആയത്താണ്. 69:6-9 ഇൻഷാ നമുക്ക് പിന്നീട് പഠിക്കാം, ആണെന്ന് കേട്ടെ. ഇനി 57:12 ഏത് നിങ്ങളെ മനസ്സിലില്ലെങ്കിലും ഈ ആയത്ത് നിർബന്ധമായിട്ട് ഉണ്ടാവണം. 57:12
കണ്ടില്ല. ആ അപ്പൊ നിങ്ങൾ എവിടുന്ന് തുടങ്ങണം എന്നറിയോ? ഈ ആയത്തൊന്ന് ശരിക്കും കൈവച്ച് ശ്രദ്ധിക്കണം. അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് നിർത്താം. ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കണം ശരിക്കും. എത്ര ബാങ്ക് എത്രക്കാം? 20-40 സമയണ്ടാ? ശരി, അപ്പൊ നമ്മൾ രണ്ടു മൂന്ന് ആയത്തുകൂടെ നോക്കാം. ശ്രദ്ധിക്കാം, 12-ാമത്തെ ആയത്ത് മുതൽ നോക്കാം. 12-ാമത്തെ ആയത്ത് മുതൽ യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും നിനക്ക് കാണാം. ഈ ആയത്ത് വളരെ പ്രധാനപ്പെട്ട ആയത്താട്ടോ. അലസത ഉണ്ടാവരുത്, മടി ഉണ്ടാവരുത്, റെസ്റ്റ് വേണം 5 മിനിറ്റ്. കും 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 നോക്ക, ഇത് വളരെ പ്രധാനപ്പെട്ട ആയത്താണ്. യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരെ നിനക്ക് കാണാം. യസ് നൂറുഹും ബൈന ഐദീഹിം വബി ഐമാനിഹിം, അവരുടെ മുൻഭാഗത്തുകൂടിയും വലതുഭാഗത്തുകൂടിയും സഞ്ചരിക്കുന്ന നിലയിൽ ഒരു പ്രകാശത്തെ നിനക്ക് കാണാം. പരലോകത്ത് അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമ്പോൾ സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരുടെ മുൻഭാഗത്തും വലതുഭാഗത്തും ഒരു പ്രകാശം കാണും. ബുഷ്റാക്കുമുൽ യൗമ, അന്നേ ദിവസം അവർക്കത് സന്തോഷ വാർത്തയാണ് ആ പ്രകാശം. ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ ദാലിക്കൽ ഫൗസുൽ അലീം. ഇനി ബാക്കി നോക്കാം. യൗമ യഖൂലുൽ മുനാഫിഖുന വൽ മുനാഫിഖാത്ത്, അവിടെ വരുന്ന മുനാഫിക്കീങ്ങളായ സ്ത്രീ പുരുഷന്മാർ പറയും ആ ദിവസം. മുനാഫിക്കീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? എന്ന് പറഞ്ഞാൽ ആരാണ്? ഏത് വിഭാഗത്ത്, ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരാ? അമുസ്ലിമീങ്ങളാ? അത് കാഫിറീങ്ങളല്ലേ, അവർക്ക് മുനാഫിക്കിന് പ്രശ്നമില്ലല്ലോ. ആ മുനാഫിക്ക് എന്ന് പറയലാണ്, ആ മുസ്ലിം മുസ്ലിമാണ്, ഖുർആൻ അംഗീകരിക്കുന്നുണ്ട്, ഖുർആൻ അവർക്ക് അറി, ഖുർആനിൻ്റെ ഖുർആൻ പിന്നെ ഖുർആനിനെ അംഗീകരിക്കുന്നവർ, നബിനെ അംഗീകരിക്കുന്നവർ, ഇസ്ലാമിനെ അംഗീകരിക്കുന്നവർ. പക്ഷേ അവരാ പറഞ്ഞ പ്രകാരം എന്താക്കൂല, ജീവിക്കൂല, ഖുർആനിനോട് നീതി കാണിക്കൂല. ഖുർആൻ പഠിക്കണം എന്നൊക്കെ അറിയാം, നബി പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അത് പഠിക്കാനൊന്നും ഒരിക്കലും സമയം ഉണ്ടാവില്ല. ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് ആ മുനാഫിക്കിങ് എന്ന് പറയാം. മനസ്സിലായി പറഞ്ഞേ? അല്ല പറയാണ്, യോമ യക്കൂലുൽ മുനാഫിഖുന വൽ മുനാഫിഖാത്തു. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ലില്ലദീന ആമനോ, വിശ്വാസികളോട് പറയും. ഏത് വിശ്വാസികൾ? നേരത്തെ പറഞ്ഞില്ല മുന്നിലായത്തിലെ, അവരുടെ മുന്നിൽ എന്തുണ്ട്? 100 ഉണ്ട്, ഒരു 100 മുന്നിലും വലതുഭാഗത്തും. ഇവർ പറയും, ഉൽറൂന, നിങ്ങൾ ഞങ്ങളെ ഒന്ന് നോക്കി, നക്തബിസ്മിൻ നൂരിക്കും, നിങ്ങളെ പ്രകാശം ഞങ്ങൾ കുറച്ച് കൊളുത്തിയെടുക്കട്ടെ, നിങ്ങളെ പ്രകാശം ഞങ്ങൾ കുറച്ച് കൊളുത്തിയെടുക്കട്ടെ, ഞങ്ങളെ നോക്കി. കീഴ പറയപ്പെടും, അവരോട് പറയും, ഇർജിഉ വറാഅക്കും, പിന്നിലേക്ക് മടങ്ങിക്കോ, പിന്നിലേക്ക് മടങ്ങിക്കോ. വൽത്തമിസു ഫൽത്തമിസു നൂറ, പ്രകാശം അവിടെ നിന്ന് അന്വേഷിക്കാം. ഈ പ്രകാശം അവിടുന്ന് കിട്ടുന്ന പ്രകാശമല്ല. പിന്നെന്താണ്? പിന്നിലേക്ക് മടങ്ങാറേ കൊടുക്ക, ദുനിയാവിലേക്ക് ഇങ്ങോട്ട് വരണം, മടങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഈ പ്രകാശം ഇവിടുന്ന് ഈ വിശ്വാസികൾ എവിടുന്നാ കൊണ്ടേത്? ദുനിയാവെന്ന് മരിച്ചു പോകുമ്പോൾ നമ്മളെ കഫൻ പുടവയില് പിന്നെ കെട്ടിപ്പൊതിഞ്ഞ് നമ്മളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മളെ കൂടെ ഈ പ്രകാശം പോകണം, ഈ പ്രകാശം കൊണ്ടോണം. ആ പ്രകാശം ഏതാണ്? ഖുർആനാണ്. ഖുർആനുള്ള മനസ്സ്, ഖുർആൻ ഓതിയ നാവ്, ഖുർആൻ മനപ്പാടമാക്കാൻ ശ്രമിച്ച ഹൃദയം, ഖുർആൻ കേട്ട കാത്, ഖുർആൻ കണ്ട കണ്ണ്, ഇതൊക്കെ ആയിരിക്കണം നമ്മൾ ശരീരത്തിൽ ഉണ്ടാവേണ്ടത്. ഖുർആൻ എഴുതിയ കയ്യ്, മനസ്സിലായില്ലേ പറഞ്ഞേ? ഖുർആൻ എടുത്ത കൈകൾ, അൽഹംദുലില്ലാ, നമുക്ക് വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു തആല പലർക്കും നിഷേധിക്കപ്പെട്ട ഒരു സംഗതി, നമുക്ക് മാസത്തിൽ 2 തവണയെങ്കിലും അള്ളാഹൻ്റെ കലാം എടുത്ത് 2 മണിക്കൂർ ഇരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. നമ്മുടെ കയ്യിൽ അള്ളാഹൻ്റെ കലാമാണ്, നമ്മുടെ കണ്ണ്, നമ്മൾ കണ്ടത് അള്ളാഹൻ്റെ കലാമാണ്, കേട്ടത് അള്ളാഹൻ്റെ കലാമാണ്, നമ്മുടെ ഹൃദയം നിറയെ അള്ളാഹൻ്റെ കലാമാണ്. പലതവണ നമ്മൾ ഓതി കാണാതെ പഠിക്കാൻ ശ്രമിച്ചു, ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു, മനസ്സിലെ? അപ്പം ഇങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ട് ഈ 100, അതാണ് ഹൃദയം, അതാണ് ഹൃദയത്തിൻ്റെ വിശാലത എന്ന് പറഞ്ഞാൽ. ആ മറ്റുള്ളവർക്ക് അവിടെ പോകണം, ഒന്ന് പോകണോ, അവിടെ പോയി ഇരിക്കണോ, ഒരു 2 മണിക്കൂർ അവിടെ ഇരിക്കണ്ടേ, ഇന്ന് പണ്ട് പോകണോ, അടുത്ത ആഴ്ച പോയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ തോന്നുക. മറിച്ച് എന്ത് ചെയ്യുക? അതിനു വേണ്ടി ഇന്ന് ഖുർആൻ ക്ലാസ് ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷം, എവിടെ ആയിരുന്നാലും അവിടേക്ക് എത്തണം. അതാണ് ഹൃദയത്തിൻ്റെ വിശാലത എന്ന് പറഞ്ഞാൽ. ആ ഹൃദയത്തിൻ്റെ വിശാലത ഈ പ്രകാശ ഹൃദയത്തിലുള്ളവർക്ക് ഉണ്ടാവുക.
അതാണ് ആ ഹൃദയത്തിന് വിശാലത എന്ന് പറഞ്ഞാൽ. വേറെ ഒന്നുമല്ല, മറ്റത് സങ്കുചിതമാണ്. അവൻ്റെ ചിന്ത മുഴുവൻ സ്വന്തം മക്കളെ പറ്റിയും കുടുംബത്തെ പറ്റിയും കച്ചവടത്തെ പറ്റിയും ബിസിനസ്സിനെ പറ്റിയും മറ്റുള്ള കാര്യത്തെ സംബന്ധിച്ചൊക്കെ സങ്കുചിതമാണ് ചിന്ത. ആ ഹൃദയം അത് മാത്രമേ ഉള്ളൂ, ദുനിയാവ് മാത്രമേ ഒരാളെ മനസ്സിലുള്ളൂ. ഒരാളെ ഹൃദയം നിറയെ എന്താ ഉള്ളത്? അതിനാൻ്റെ മക്കളും കുട്ടികളും ഈ പറഞ്ഞ കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എങ്കിൽ ആ ഹൃദയം കുടുസാണ്. അതിന് അടുത്ത ബാക്കി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ബാക്കി പഠിക്കുമ്പോൾ മനസ്സിലാവും എപ്പോഴാണ് കുടുസാകുക എന്ന്. മനസ്സിലായല്ലോ പറഞ്ഞേ. അപ്പൊ ഇത് ഈ ഒരു ഖുർആൻ അള്ളാഹിന്റെ നൂറ്, ഇത് പഠിക്കാനുള്ള താല്പര്യം, ഇത് പഠിക്കാനുള്ള ഇഷ്ടം, അതിനോടുള്ള മഹബത്തൊക്കെ വർദ്ധിക്കാന്ന് പറഞ്ഞത് ആ പ്രകാശം ഉണ്ടാവില്ല. ആ ഹൃദയ വിശാലത ഉള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. അതിനൊരു മനസ്സുണ്ട്. നമ്മൾ പറയല ഒരു മജ്ജ് മനസ്സ് വെച്ചാൽ ആക്കെ നടക്കും നമ്മൾ പറയല്ലോ സാധാരണ. ഒന്ന് മനസ്സ് വെച്ചാൽ മതി, മനസ്സ് വെച്ചാൽ നടക്കും. ആ മനസ്സാണിത്, ആ മനസ്സാണ് ഈ വിശാലമായ മനസ്സെന്ന് പറഞ്ഞത്. ശരി, ബാക്കി നോക്കി. ഇവള് പറയും, നിങ്ങൾ പിന്നിലേക്ക് മടങ്ങ, ഇർജു വറാക്കും ഫൽത്തമസൂനൂറ, പ്രകാശം ഞങ്ങൾക്ക് ഇവിടുന്ന് തരാൻ കഴിയൂല, നിങ്ങൾ അവിടുന്ന് കൊളുത്തി കൊണ്ടുവരണം. ഫോ ദുരീബ ബൈനഹും ബിസൂന, അപ്പോഴൊക്കെ അവർക്കിടയിൽ ഒരു മതിൽ പ്രത്യക്ഷപ്പെട്ടു. ലഹു ബാബുൻ ബാത്തിനഹു ഫീഹി റഹ്മ വല്ലാഹു മിൻ ഖബലിഹി അദാബ്, ആ മതിലിൻ്റെ ഒരു ഭാഗത്ത് റഹ്മത്താകുന്ന സ്വർഗവും മറ്റേ ഭാഗത്ത് കഠിനമായ ശിക്ഷയാണ്. യുനാദൂനഹും, അവർ വിളിച്ചു പറയും. ഇത് പറഞ്ഞപ്പോഴേക്ക് അവർക്കിടയിൽ ഒരു മറ വന്നു. ആ മറന്റെ അപ്പുറത്തുനിന്ന് വിളിച്ച് യുനാദൂനകും വിളിച്ചട്ടഹസിക്കാണ്, അലന്നക്കും മഅകും, നമ്മൾ ഒരുമിച്ചല്ലായിരുന്നോ ജീവിച്ചത്, ഒരുമിച്ചില്ലായിരുന്നോ ജീവിച്ചത്, മനസ്സിലെ, കച്ചവടത്തിലും നമ്മളെ യാത്രയിലും നമ്മുടെ നാട്ടിലും മഹല്ലിലും ഒക്കെ നമ്മൾ ഒരുമിച്ചല്ല ഉണ്ടായിരുന്നത്. അലന്നക്കും മഅകും, കാലു അവർ പറയും, ബല അതെ, വലാക്കിന്നക്കും, ഇതാരാ പറഞ്ഞത്, ആരോടാ പറഞ്ഞത്, മുനാഫിക്കുള്ള ആര് പറയണേ, ഈ പ്രകാശം നൽകപ്പെട്ട ആൾക്കാർ പറയണേ. കാലു അതെ, സംഗതി ശരിയാണ്, ബല അവർ പറയും നമ്മൾ ഒരുമിച്ച് തന്നെയായിരുന്നു, പക്ഷേ ശരിക്കും ശ്രദ്ധിച്ചോളെ, വലാക്കിന്നക്കും, എന്നാൽ ഫത്തൻതും അംഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കുഴപ്പത്തിലാക്കി. വതറബ്ബസ്തും, നിങ്ങൾ കാത്തിരുന്നു, കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച വരാം, അടുത്ത ക്ലാസ്സിന് പോകാം, അടുത്ത ഈ വിഷയം കഴിഞ്ഞിട്ട് പോകാം, തറബസറ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക, നമുക്ക് പോകാം, ഞാൻ വേറെ വരണ്ട്, ഞാൻ വരും ഇൻഷാല്ലാ വരും. ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞേക്കാം, വരും ഞാൻ എന്തായാലും വരും, വരണ്ട് വരണ്ടെന്ന് പിന്നെ വരും, നിർബന്ധിച്ച് വിളിച്ചാൽ അങ്ങനെ പറയും. തറബസ്തും, ഈ വിളിച്ചാൻ നാളെ പരലോക, ഇത് അള്ളാഹിൻ്റെ കലാമാണ് കേട്ടോ. നമ്മൾ കുറേ ആൾക്കാരെ ഇതിലേക്ക് വിളിക്കുമ്പോൾ, കുറേ ആൾക്കാർ ഇതിലേക്ക് വിളിക്കുമ്പോൾ, നിങ്ങൾ ഈ ക്ലാസ്സിനൊക്കെ ഒന്ന് വരും പഠിക്കുന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ, അടുത്ത ആഴ്ച വരാറ്, ആ അടുത്ത ആഴ്ച വിളിച്ചാൽ പിന്നെയും പറ അടുത്ത ആഴ്ച വരാം, കുറച്ച് പ്രയാസമുണ്ട് ഞാൻ വിചാരിക്കണം, കുറച്ച് ഇടങ്ങേറുണ്ട് ഞാൻ വരാറ്. ചില ആൾക്കാർ അങ്ങനെ കാണാം, ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ജീവിതം കഴിയും. അവസാനം ഈ വിളിച്ചോണ്ടല്ലോ, ഈ ക്ഷണിച്ചോണ്ടല്ലോ, ഈ ക്ഷണിച്ചവൻ്റെ പിന്നാലെ ഇവനെ ഇറന്ന് വരും നാളെ. ഇന്ന് നിങ്ങൾ വിളിച്ചിട്ട് മെയിൻ ചെയ്തിട്ടില്ല, പിന്നെ വരാം പിന്നെ വരാം പിന്നെ വരാം, എന്തായാലും വരും എന്ന് പറഞ്ഞ് കാത്തിരുന്നു. മനസ്സിലായി പറഞ്ഞേ, ഇവനാണ് മറ്റവൻ്റെ പിന്നാലെ ഇറന്ന് ഈ പ്രകാശം കുറച്ച് തരുമോ എന്ന് ചോദിച്ച് പിന്നാലെ വരിക. ഇതല്ല പറയാ, ബാക്കി നോക്കി. വർത്തപത്വം, നീ സംശയിച്ചു, ഇവന് സംശയം, എന്താപ്പോ അവനക്ക് നമ്മളങ്ങനെ വിളിച്ചിട്ട്, ഇത്ര വട്ടം എന്തിനാ വിളിക്കണ്, എന്തിനാപ്പം അങ്ങനെ എന്നെ നിർബന്ധിക്കണ്, ഓർക്കെന്തോ അതിലെന്തോ വേറെ എന്തോ ഒരു പരിപാടി ഉണ്ട്, വല്ല പിരിവാകാര് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇങ്ങനെ പല സംശയങ്ങളാണ് ഇവന്, ഈ വിളിക്കണോനെ, ഇത് ഇവനെ വേണ്ടിയിട്ടാണ് ഖുർആൻ അവനെ സ്വന്തത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളതല്ല, ഇവന് പല സംശയങ്ങളാണ്. വർത്തപുത്വം, വഖറത്തുക്കുമുൽ അമാനിയു, വ്യാമോഹം നിന്നെ വഞ്ചിച്ചു കളഞ്ഞു, ദുനിയാവിനോടുള്ള വല്ലാത്ത അവസാനിക്കാത്ത മതി വരാത്ത വ്യാമോഹം അത് നിന്നെ വഞ്ചിച്ചു കളഞ്ഞു. ഹത്ത അമ്രുല്ലാ, അപ്പോഴാണ് അള്ളാഹിൻ്റെ കൽപ്പന വന്നത്, മരണം നിന്നെ തേടിയെത്തി. അങ്ങനെ കുറേ സംശയവും കുറേ മോഹങ്ങളും വ്യാമോഹങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു, പക്ഷെ ഇതിന് വന്നിരിക്കാൻ സമയം കിട്ടിയില്ല, ഇതിന് സമയം കിട്ടിയില്ല, അവസരം കിട്ടിയില്ല. ആ ഇടക്കാണ് അള്ളാഹിൻ്റെ കൽപ്പനയാകുന്ന മരണം വന്നത്. വറക്കും ബില്ലാഹിൽ ഗറൂർ, മഹാവഞ്ചകനായ ഷെയ്ത്താൻ നിന്നെ വഞ്ചിച്ചു കളഞ്ഞു. ആ ഷെയ്ത്താനാണ് ഇത്രയും കാലം നിന്നെ തടഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ളത് തൗഫീഖ് ദുനിയാവെന്ന് മരിക്കണ മുമ്പ് ഉണ്ടായില്ല എന്ന്. അപ്പം ഈ ആയത്ത് വല്ലാത്തൊരായത്താണ്. ഈ നൂറാണ്, അള്ളാഹു നൽകിയ ഈ നൂറുമായിട്ടാണ് നമ്മൾ മരിച്ചു പോകേണ്ടത്. അങ്ങനെ മരിച്ചു പോയ ആളുകൾക്കാണ് അള്ളാഹു തല പരലോകത്ത് അവരെ മുന്നിലും വലത് ഭാഗത്തും അള്ളാഹു നൂറ് കൊടുക്കുന്നത്. ശരി, ഇനി പിന്നെ നൂറുള്ള കിതാബ്, കിതാബും മുനീർ, കിതാബും
മുനീർ, അത് നാല് സ്ഥലത്തിൻ്റെ എഴുതിക്കോളും. മൂന്നിൽ 154, മൂന്നിൽ 184, 22 8, 31 20, 35 25, ഇനി ഈ ശുഹദാക്കളായ ആളുകൾക്ക് അള്ളാഹു തആല നൽകുന്ന വലിയൊരു തൗഫീഖ് ഉണ്ട്. ആ തൗഫീഖിനെ പറ്റി അള്ളാഹു പറയുന്നത് സൂറത്ത് ഹദീദിലെ 57 19 ആയത്ത്. റബ്ബന അത്തിമിം ലനാ നൂറന എന്നുള്ള ആയത്തെ സൂറത്തിലെ നൂറ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കതാണ്, ഇതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് അള്ളാഹു തആല ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഹൃദയത്തിന് വിശാലം നൽകുകയും ഹൃദയത്തിലേക്ക് ആ പ്രകാശം നൽകുകയും ചെയ്യും. ആ പ്രകാശം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കി ഖുർആനാണ് മനസ്സിലായി. ആ ഖുർആനാകുന്ന പ്രകാശത്തോടുകൂടി ജീവിച്ച് മരണപ്പെട്ട് ഖബറിലേക്ക് നമ്മൾ എത്തിയാൽ ആ ഖബറിൽ അള്ളാഹു തആല പ്രകാശം നൽകും. നിസ്സലാസിനെ പ്രാർത്ഥന ഉണ്ടല്ലോ, ഖബർ പ്രകാശമാക്കാനുള്ള പ്രാർത്ഥന. അപ്പോൾ പ്രകാശമാക്കുകയും എന്നിട്ട് അള്ളാഹു തആല അവരെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടി അവരെ മുന്നിലും പിന്നിലും അള്ളാഹു തആല എന്ത് കൊടുക്കും? പ്രകാശം കൊടുക്കും.
എന്നിട്ട് അവർ പറയുന്ന വാക്കാണ് റബ്ബന അത്തിമിം ലന നൂറന ഫഗ്ഫിർ ലന ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത് പറയാനുള്ള തൗഫീഖ് ഉണ്ടാകുമെന്ന് ചിന്തിക്കുക നമ്മൾ. അതാണ് ഈ ആയത്ത്, അത് സൂറത്ത് ആയത്ത് നമ്പർ ഞാൻ പറഞ്ഞുതരാം, ഞാൻ എഴുതിയ നമ്പർ തെറ്റിയിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഭാഗത്തിനാണ് അത് പറയണത്. റബ്ബന അത്തിമിം ലന നൂറന, പരലോകത്ത് വെച്ച് പറയും, പടച്ചവനെ ഞങ്ങൾക്ക് ഞങ്ങളെ പ്രകാശം പൂർത്തിയാക്കിക്കൊണ്ട പടച്ചവനെ എന്ന് പറയും. അപ്പം ഈ പ്രകാശം പൂർത്തിയാക്കൽ ഉടച്ചിട്ടാണ്, എന്ത് ഉടച്ചിട്ടാണ്? പരലോകത്ത് വെച്ച്. അപ്പം പൂർത്തിയാക്കണമെങ്കിൽ തുടങ്ങണ്ടേ? റബ്ബന അത്തിമിം ലന എന്ന് പറയണമെങ്കിൽ റബ്ബെ ഞങ്ങൾക്ക് ഞങ്ങളെ പ്രകാശം പൂർത്തിയാക്കിക്കൊണ്ട പടച്ചവനെ എന്ന് പറയാൻ തൗഫീഖ് കിട്ടണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? തുടങ്ങണം, തുടങ്ങി വെക്കണം. അപ്പൊ ഖുർആനാകുന്ന പ്രകാശം നൂറ് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്ന ആ അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കെ ഒരു മരണം നമ്മളെ തേടി വന്നാൽ നാളെ പരലോകത്ത് വെച്ച് നമുക്ക് പറയാൻ പറ്റും, റബ്ബന അത്തിമിം ലന നൂറന, നാഥാ ഞങ്ങൾക്ക് ഞങ്ങളെ നൂറ് നീ പൂർത്തിയാക്കിക്കൊണ്ട പടച്ചോനെ, ഫഗ്ഫിർ ലന ഞങ്ങൾക്ക് നീ പുറത്തു കൊണ്ട പടച്ചോനെ, ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ് പടച്ചോനെ എന്ന് പറയാൻ പരലോകത്ത് ആർക്കാണ് സൗഭാഗ്യം കിട്ടുക? തുടങ്ങി ആ പൂർത്തിയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തുടങ്ങി വെക്കണം. ഇവിടെ നിന്ന് തുടങ്ങി വെക്കണം, നമ്മൾ ആരംഭിക്കുക, നമ്മൾ പഠിക്കാൻ തുടങ്ങാം. നമുക്കതിന് മടി വേണ്ട, നമുക്കൊരിക്കലും മറ്റുള്ള രൂപത്തിലുള്ള മടിയും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ തുടങ്ങി വെക്കാം. ശരി, ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഒരു പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് അത് ആരാണ് ഇവിടെ വരുന്നു പറഞ്ഞിരുന്നു, അസ്ഹറിൻ്റെ ഒരു ആരാ അവരെ പിന്നെ ഈ യാത്രയുമായി അവരെ ട്രാവൽസിൻ്റെ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് രണ്ടാൾ വരുമെന്ന് പറഞ്ഞു, അവരാരും വന്നു ഇവിടെ ക്ലാസ് ഉണ്ടായിരുന്നു തന്നെ. ഉലുഹിയത്തിൻ്റെ അല്ലേ? അപ്പോൾ ഉലുഹിയത്തിൻ്റെ പിന്നെ 9000 രൂപ അല്ലേ ഒരാട്, ഒരാൾക്ക് ഒരാട്, മറ്റേ മാടിൻ്റെ പരിപാടി ഇല്ല. ആ ശരി, അപ്പം അതിന് ഉലുഹിയത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയില്ല, കഴിവുള്ള ആളുകളൊക്കെ അറുക്കണമെന്ന എക്റബന്റെ മുസല്ലാനാണ് റസൂൽ പറഞ്ഞത്, നമ്മളെ മുസല്ലയിലേക്ക് വരന്നെ ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാര്യം ശ്രദ്ധിക്കുക, അത് ഖുർആനിൻ്റെ ചരിത്രഭൂമികളിലൂടെയുള്ളൊരു യാത്ര നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മുടെ ഫറോക്കിലെ നമ്മുടെ സ്നേഹിതൻ അസ്ഹറിൻ്റെ പിന്നെ ഒരു ട്രാവൽസാണ്. അപ്പം പിന്നെ ഈ സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ അതിനെ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇത് ഇവിടെ തന്നിട്ടുണ്ട്. അവരെ ഒരു ഇവിടുത്തെ ഒരാൾ ഇവിടെ ചെന്നൈയിലുള്ള ഒരാളിവിടെ വരുമെന്ന് പറഞ്ഞത് ആരെനിക്കറിയില്ല. ഏതായിരുന്നാലും അതിൻ്റെ കാര്യം ഇത്രയാണ്. പിന്നെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, അതൊന്നും പല ടൂറ് പോണ ആൾക്കാരുണ്ട്, അവർക്കൊന്നുമല്ല ഇത്, നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഇതേറെ പ്രയോജനം ചെയ്യും. കാരണം ചെന്ന് കാണുക എന്ന് പറഞ്ഞത്, അപ്പോൾ ഞാൻ ഇൻഷാല്ല അതിന് അമീറായിട്ട് പോകണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പോവാണെങ്കിൽ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, വെറുതെ ഒരു ടൂറല്ല, മറിച്ച് ഖുർആനിലെ ഓരോ കാര്യം. ഇപ്പോൾ നമ്മൾ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഗുഹ കാണുമ്പോൾ, ജോർദാനിലാണ് അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഗുഹ ഉള്ളത്, ആ റഖീം തായ്വരിൽ ചെല്ലുമ്പോൾ റഖീം കാനു മിൻ ആയാത്തിന അജബ. അപ്പോൾ ആ റഖീമും ആ റഖീം താഴ്വരയും അവിടെയുള്ള ആ പിന്നെ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഗുഹയും അതൊന്നുണ്ട് അവിടെ. അപ്പോൾ അത് കാണുമ്പം അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ പഠിപ്പിച്ച് മനസ്സിലാക്കിയിട്ടാണ് പോകുക. അപ്പോൾ അത് കാണുമ്പം ഈ ആയത്ത്, ഇപ്പോൾ നമ്മൾ ഈ ആയത്ത് പഠിച്ച പോലെ പഠിച്ചാൽ ആ കാണുന്ന സമയത്ത് നമുക്കത് വല്ലാത്തൊരു പിന്നെ എന്താ പറയുക, മാനസികമായി ഒരു വലിയ ഈമാൻ വർദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഫിറൗനിൻ്റെ പിന്നെ ബോഡി നമ്മൾ ഈജിപ്ത് മ്യൂസിയത്തിൽ നിന്ന് കാണുമ്പോൾ, ഈജിപ്തിൽ പോകുമ്പോൾ അവിടുന്ന് ഫിറൗനിൻ്റെ ബോഡി കാണുമ്പോൾ, അല്യോമ നുനജ്ജി കബി ബദനി കലിമൻ ഖൽഫക ആയ, നിൻ്റെ ഈ ശരീരം, ഭൗതിക ശരീരം ഇന്ന് നാം രക്ഷപ്പെടുത്തുകയാണ്. അള്ള ഖുറാനിൽ പറഞ്ഞതാ, ലി തക്കൂന ലിമൻ ഖൽ, നിനക്ക് ശേഷം വരുന്നവർക്ക് ദൃഷ്ടാന്തമായിട്ട്. അപ്പോൾ അത് ആ ആയത്ത് അത് കാണുമ്പോൾ തോന്നുക, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഡെഡ് സീ, ചാവുകടൽ, അപ്പോൾ അത് കാണുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തെ നശിപ്പിച്ച ഒരു സ്ഥലമാണ്. അവിടെ ഉല്ലസിക്കാനും ഇതാക്കാനും അല്ല, അവിടുന്ന് എത്രയും പെട്ടെന്ന് അത് കണ്ടുകാണിങ്ങനെ പോകുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത ഉണ്ട് ആ ഡെഡ്സിക്ക്. അപ്പോൾ അത് കാണാൻ, അത് കാണുന്ന സമയത്ത് ആ സമുദായത്തെ സംബന്ധിച്ച് ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പലതും നമുക്ക് പഠിക്കാനുള്ള പല കാര്യങ്ങളും ആ യാത്രയിൽ നിന്ന് കിട്ടും. ഈജിപ്ത്, പിന്നെ ജോർദാൻ, ഫലസ്തീൻ, ഇസ്രായേൽ, ഈ നാല് രാജ്യങ്ങളാണ് സന്ദർശിക്കുക. പിന്നെ അതോടൊപ്പം അതിലൊക്കെ ഉപരിയായിട്ട് ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അക്സയിൽ വെച്ചൊരു ജുമായ നമസ്കാരം. മസ്ജിദുൽ അക്സ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ കണ്ണീരാണ്, നമ്മുടെ മനസ്സിൻ്റെ
പിന്നെ നൊമ്പരമാണ് ശരിക്ക് മസുലക്സ എന്ന് പറഞ്ഞാൽ. മസുലക്സ കണ്ടാൽ നമ്മൾ കരയും. രണ്ട് ഹറമ നമ്മൾ കണ്ട മക്കയും മദീനയുമുള്ള ഹറമ കണ്ടവരെ മൂന്നാമത്തെ ഹറമ കാണുമ്പോൾ പൊട്ടിക്കരയും. കാരണം മക്ക എങ്ങനെയാണെന്ന് മക്കൻ്റെ സൗന്ദര്യം നമുക്കറിയാം, മസ്ജിദുൽ ഹറമിൻ്റെ ഭംഗി, മദീനയുടെ ഭംഗി നമുക്കറിയാം. എന്താണ് മദീന, മദീനത്തെ പള്ളീൻ്റെ അകവും പുറമൊക്കെ നമ്മൾ കണ്ടാൽ ഉണ്ടാകും നമ്മളെ മനസ്സ് മസ്ജിദുൽ അക്സ കാണുമ്പം ചങ്ക് പൊട്ടിപ്പോകുക എന്നൊക്കെ നമ്മൾ പറയില്ല. കാരണം ജൂതന്മാർ അവിടെ ഉള്ള ആളുകൾക്ക്, അവിടെ ഉള്ളവർക്ക് 50 വയസ്സ് തികയാതെ ഫലസ്തീനികൾക്ക് ബൈത്തുൽ മുഖത്തസിലേക്ക് പ്രവേശനമില്ല. ജൂതന്മാർ തടഞ്ഞു നിർത്തിക്കുക. ജൂതന്മാരാണ് അവിടെ കാവൽ മസ്ജിദുൽ അക്സക്ക്. അവിടെ ജുമാഅത്തിൽ 50 വയസ്സ് പൂർത്തി ആൾക്കാർക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. ജമാഅത്തിനും ജുമാക്കൊക്കെ പ്രവേശനമുള്ളൂ. ആ ഹറം സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പിന്നെ നിർമ്മാണമല്ലാത്തൊരു നിർമ്മാണം അവിടെ നടക്കണില്ല. എന്നും അത് തകർന്നു പോകാൻ ഉള്ള ഒരു അവസ്ഥയിലാണ് ആ മൂന്നാമത്തെ ഹറമുള്ളത്. പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ എന്താ പറയുക, പൊടിപടലങ്ങൾ പിടിച്ച് പിന്നെ ആ വൃത്തിയാക്കാൻ ഇതാക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ആകെ ഈ ജൂതപ്പട്ടാളത്തിൻ്റെ നിയന്ത്രണത്തിൽ കിടക്കുകയാണ്. അപ്പം അവിടെയുള്ള ഓരോ ജുമാഅയും ഖത്തീബുമാർ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ച് പ്രസംഗിക്കലാണ് അവിടെ. വല്ലാത്തൊരു അവസ്ഥയാണ് അവിടെ ജുമാഅക്കവിടെ പങ്കെടുത്താൽ മസ്ജിദുൽ അക്സയിൽ. അപ്പം അത് നബി മിറാജ് പോയ പിന്നെ അവിടെ ഖുബ്ബത്ത് സഹ്റാഹ് എന്ന് പറഞ്ഞ ആ പിന്നെ ആ പാറയും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം പിന്നെ സാധാരണ ഈ ഒരു 100,000 റുപ്യ 90,000-95,000 ഒക്കെയാണ് ഒരാൾക്ക് ചിലവ് വരുള്ളത്. ഇവരത് 85,000 ഉള്ളൂ എന്നാണ് പറഞ്ഞത്. 10 റുപ്യ കുറവുണ്ട്. അപ്പം പിന്നെ ഇൻഷാല്ലാ അവന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നെയ്യത്ത് വെക്കുക. ഇൻഷാല്ലാ അവർക്കൊന്ന് പോയി കാണാൻ, മരിക്കണം മുമ്പൊന്ന് പോയി കാണാൻ, കണ്ണുകൊണ്ട് കാണാൻ, ഒരു കുറേ ഈമാ വർദ്ധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. സെപ്റ്റംബർ മാസത്തിലാണ് ഇൻഷാല്ലാ യാത്ര ഉദ്ദേശിക്കുന്നത്. അപ്പം പിന്നെ അത് വിശദീകരിക്കാൻ ഇവിടെ ആൾ വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആളെ കാണാനില്ല. അപ്പം ഞാൻ എന്താണെന്ന് അറിയില്ല. നോട്ടീസ് കൂടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പിന്നെ തരാം. അത് നിങ്ങളുടെ കയ്യിൽ വെക്കുക. പിന്നെ അതേപോലെ തന്നെ പിന്നെ ചില ആളുകൾക്ക് എന്തുണ്ടാവും, ചില ആളുകൾക്ക് പിന്നെ ഇതിലൊന്നും ഖുർആൻ പഠന ക്ലാസ്സിലൊന്നും താല്പര്യമില്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ള കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതിലൂടെ ഈ ഈ കാഴ്ചയിലൂടെ യാത്രയിലൂടെ ഒരുപാട് ആൾക്കാർ കടന്നു വന്നവരുണ്ട്. ഈ യാത്ര പോയിട്ട് പിന്നെ ഇത് പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അങ്ങനെ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഇത് അവരിലേക്കും എത്തിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പോകാൻ പറ്റിയ ആൾക്കാരാണെങ്കിൽ അവർക്കത് കൊടുക്കാവുന്നതാണ്. ആ കാര്യം അറിയിക്കുകയാണ്. ഇത് ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ കച്ചവടമോ അല്ലെങ്കിൽ ലാഭമൊന്നുമല്ല. ഇത് അവർ നടത്തുന്ന ഒരു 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 പിന്നെ എന്താ പറയുക, വലിയ ഒരു മാർജിനിലെ ലാഭമൊന്നും ഇല്ലാതെ നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് ഒരു പങ്കാളികളാകാം. അപ്പോൾ ആ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇൻഷാല്ലാ അടുത്ത ക്ലാസ് അടുത്ത ശനിയാഴ്ച അല്ല, പിറ്റത്തെ ശനിയാഴ്ചയാണ്. ഇതേ സമയത്ത് തന്നെയാണ്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ 3 മണിക്ക് ആക്കിയതാണ് പ്രത്യേക സാഹചര്യം കൊണ്ട്. സാധാരണ സമയത്ത് തന്നെ ആയിരിക്കും ക്ലാസ് നടക്കുക. അള്ളാഹു തആല പഠിച്ചത് മറക്കാതെ നമ്മുടെ മനസ്സിൽ നിലനിർത്തി തരുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആലന്റെ മഹത്തായ ഫളൽ കൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൻ്റെ പ്രകാശത്തിൽ ജീവിച്ചു മരിക്കാൻ നമുക്ക് തോഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പരലോകത്ത് റബ്ബിൻ്റെ മുന്നിൽ റബ്ബന അത്മീംലന നൂറന എന്ന് പറയാൻ ഭാഗ്യം ലഭിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നത് വരെ അള്ളാഹിൻ്റെ കലാമ് തദബ്ബുർ ചെയ്ത് പഠിക്കാൻ സൗഭാഗ്യം ലഭിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പല വീഴ്ചകളും തെറ്റുകളും നമുക്ക് വന്നു പോയിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വരുന്ന ഈ ദുൽഹജ്ജ് മാസത്തിൻ്റെ ഏറ്റവും പ്രതിഫലാർഹമായ ദിനരാത്രങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ധാരാളമായി ചെയ്യാനുള്ള തോഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളെ മക്കൾ അള്ളാഹു സാലിഹായ മക്കളാക്കി തരട്ടെ. നമ്മളെ ഇണകളിലും നമ്മളെ വീട്ടിലും നമ്മളെ ഇടപാടുകളിലുമെല്ലാം അള്ളാഹുവിന് അമത്തും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപകട മരണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബന ആത്തിന ഫി ദുനിയ ഹസന ഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.